ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീം മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനീം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി സുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേക്ഷ സിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ഗുരുദേവ് ജനതോട് വൈഷ്ണവ ഭക്തർക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പോ നമുക്ക് ഒന്നാമത്തെ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ക്ലാസിന്റെ ടൈമിങ് നമുക്ക് 8:30 ആക്കിയാൽ ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല പ്രഭു, ബുദ്ധിമുട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 8:30 ആക്കാം. അപ്പൊ കാരണം 7 മണിക്കും ചെറിയ ഡിസിപ്ലിൻ 8:30 ഒരു ക്ലാസ് കഴിഞ്ഞു. അപ്പൊ അതിൽ ലിങ്ക് ഫ്രീ ഉണ്ട്. അപ്പൊ 8:30 തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ക്ലാസ് എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കും. വേണമെങ്കിൽ ഒരു സൺഡേ വേണമെങ്കിൽ ഓഫ് കൊടുക്കാം. കാരണം സൺഡേ സത്സംഗം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്നെ ചെയ്യട്ടെ. അപ്പൊ നമ്മളെ കോഴ്സ് പെട്ടെന്ന് കംപ്ലീറ്റ്. അപ്പൊ പ്രഷർ ചെയ്ത് വന്നുകൊണ്ടിരിക്കാം. കുഴപ്പമുണ്ടോ ഡെയിലി ക്ലാസ് എടുക്കുന്നതുകൊണ്ട്? അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പറയും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയും. അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാം. ഒന്ന് ടൈമിങ് 8:30 മാറ്റുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ, ഡെയിലി ക്ലാസ് വെക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? 2 ഓപ്ഷൻ. 8 മണിക്ക് ആയാൽ പറ്റില്ലയോ പ്രഭു? 8 മണി 8 മണിക്ക് ഞാൻ നോക്കട്ടെ. 8 മണിക്ക് പറ്റുമെന്ന് ഞാൻ നോക്കണമെങ്കിൽ നോക്കട്ടെ. അതിൽ ലിങ്ക് നോക്കിയിട്ട് ഞാൻ കൺഫേം ചെയ്യാം. 8 മണിക്കാണെങ്കിൽ 8 മണി ചെയ്യാം. അപ്പൊ ഒരു 8:30 ആകുമ്പോ 9:30 ആവും. മനസ്സിലായോ? ശരി, 8 മണിക്ക് ഞാൻ നോക്കട്ടെ. വേറെ എന്തെങ്കിലും? വേറെ ആയിരിക്കും ഡെയിലി ക്ലാസ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. സൺഡേ ഓഫ് ആയിരിക്കും, അത് കുഴപ്പമില്ല. അല്ല സൺഡേ സത്സംഗം മറ്റുള്ള ബിസിയും കാര്യങ്ങൾ ഉണ്ടാവുമല്ല. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? പ്രഭു ഹരേ കൃഷ്ണ. കുഴപ്പമില്ല അല്ലേ? ശരി. അപ്പൊ നമുക്ക് അങ്ങനെ പ്ലാൻ ചെയ്യാം. പിന്നെ നമ്മള് ഒരു ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ തമിഴ്നാട് ട്രിപ്പ്. നിങ്ങൾ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടാവില്ലേ? എല്ലാവരും ഗ്രൂപ്പിലും സെറ്റിൽ ആയിട്ടുണ്ട്. ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ പോവാൻ തമിഴ്നാട്ടില്? ശ്രീരംഗത്തും അതേപോലെ തന്നെ രാമേശ്വരം, ശ്രീരംഗം, പിന്നെ കുംഭകോണം, 3 സ്ഥലത്തുള്ള ക്ഷേത്രങ്ങൾ. അത് ഫെബ്രുവരി 23 തുടങ്ങിയിട്ട് 27 തീയതി വരെ. ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലാൻ ചെയ്തോ കേട്ടോ. ഹരേ കൃഷ്ണ. ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ നിന്ന് അടുത്താണ് എല്ലാവരും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം.
അപ്പൊ നമ്മൾ അന്ന് പറഞ്ഞു നിർത്തിയത് എവിടം വരെ ആരെങ്കിലും എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഇത് കഴിഞ്ഞില്ലേ? ഗോസ്വാമിനെ കുറിച്ചിട്ട് വീണ്ടും പറഞ്ഞിരുന്നു. ക്രോധം, വിരോധപ്രീതി, അവിരോധപ്രീതി എന്നുള്ളതിനെ കുറിച്ച്. ഓക്കെ ഓക്കെ, ഗോസ്വാമികളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഈ ശ്ലോകത്തിൽ പറയുന്നത് എന്താ, സബ്ജക്റ്റ് എന്താണ്, ഇതില് ലക്ഷ്യം എന്താണ് ഇതില് ശ്ലോകത്തിൽ ആരെങ്കിലും നോക്കിയിരുന്നോ? ഗോസ്വാമി, ഗോദാസൻ അല്ലേ? കഴിഞ്ഞു വെച്ചിരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ലാസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, ലാസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗോസ്വാമി എന്ന് പറഞ്ഞത് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയെയാണ് ഗോസ്വാമി എന്ന് പറയാം അല്ലെ? വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ, ഉദരം, ഉൽപ്പന്നേന്ദ്രിയം എന്നീ 6 കാര്യങ്ങൾ നിയന്ത്രണം സാധിച്ചിട്ടുള്ളവനെ ഗോസ്വാമി എന്നും ഇന്ദ്രിയങ്ങളിൽ ആധിപത്യം ഇല്ലാത്തവനെ ഗോദാസൻ എന്ന് വിളിക്കും. അപ്പൊ നമ്മൾ ഗോദാസന്റെ അവസ്ഥയിൽ നിന്ന് ഗോസ്വാമിയുടെ അവസ്ഥയ്ക്ക്, നമുക്കറിയാം നമ്മളെല്ലാ ആചാര്യന്മാരും പറയുമ്പോ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ നമുക്ക് മനസ്സിലായ അവരെല്ലാം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തികൾ. അങ്ങനെ നിയന്ത്രിക്കുന്ന വ്യക്തികളെ നമ്മൾ എന്താ പറയുള്ളൂ? ഗോസ്വാമി എന്ന് പറയാൻ പറ്റുള്ളൂ. അത് നിയന്ത്രിക്കാത്ത വ്യക്തികളെ ഗോദാസൻ എന്ന് നമുക്ക് പറയാം. അപ്പൊ ഗോസ്വാമി എന്ന വാക്കിന് ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്ന് പറയും എന്നർത്ഥം. അതായത് അതിനെ നിയന്ത്രിക്കാൻ പറ്റാം. പിന്നെ ഗോദാസൻ എന്നാൽ ഇന്ദ്രിയങ്ങളുടെ, അത് പറഞ്ഞു തന്നെ, ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി മാത്രം ലോകത്തിൽ കഴിയുന്ന ഒരാൾക്ക് സ്വയപ്രയത്നം കൊണ്ടോ പ്രചോദനം കൊണ്ടോ സമ്മേളനം കൊണ്ടോ കൃഷ്ണബോധമായി തീരാൻ ഒരു വഴിയുമില്ല. അപ്പൊ ഇതിൽ നിന്ന് ക്ലിയർ നമുക്ക് മനസ്സിലാവുന്ന വെച്ച് കഴിഞ്ഞാല് എന്താ മനസ്സിലാവുന്നത്? ഈ പോയിന്റിൽ നിന്ന് ഇന്ദ്രിയങ്ങൾക്ക് പ്രീതിക്ക് വേണ്ടി മാത്രം ലോകത്തിൽ കഴിയുന്ന ഒരാൾക്ക് സ്വയപ്രയത്നം കൊണ്ടോ പ്രചോദനം കൊണ്ടോ സമ്മേളനങ്ങൾ കൊണ്ടോ കൃഷ്ണാവബോധമായി തീരാൻ ഒരു വഴിയുമില്ല. അതിന് അർത്ഥമാക്കുന്നത് എന്താണ്? ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഇതിനൊക്കെ കൃഷ്ണാബോധത്തിലേക്ക് എത്തണമെങ്കിൽ ഇത്തരം കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം. ഇതിനൊക്കെ നമ്മള് ഇന്ദ്രിയങ്ങളുടെ ദാസനായി കഴിഞ്ഞാല് നമ്മൾക്ക് ഭക്തിയിൽ മുന്നേറാനായിട്ടോ അല്ലെങ്കിൽ കൃഷ്ണാബോധത്തിൽ എത്തിപ്പെടാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അല്പല്ല, ഫുള്ള് ബുദ്ധിമുട്ടാ അല്ലേ? അതെ അതെ. കാരണം ഇത് രണ്ടും രണ്ടാണ് ശരിക്കും അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? അതെ അതെ. ഒന്ന് നമ്മളെ എന്താ പറയുക, ഒന്ന് നമ്മളെ ലോകം എന്നാണ് ഭൗതിക ലോകം അല്ലെ? മറ്റേത് എന്താണ്? ആത്മീയ ലോകം. ഒന്ന് സ്പിരിച്വൽ വേൾഡും മെറ്റീരിയൽ വേൾഡും. അപ്പൊ രണ്ട് സ്ഥലമാണ്. അപ്പൊ രണ്ട് നിയമമാണ് രണ്ടോടത്തും. അപ്പോൾ ഇവിടത്തെ നിയമം അനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ നിൽക്കും. അപ്പൊ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഏതാണ്? ഇന്ദ്രിയങ്ങളാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ. അപ്പൊ ആ ഇന്ദ്രിയത്തിന്റെ പിറകയിൽ നമ്മൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും. അതിൽ നിന്ന് എന്ന് രക്ഷപ്പെടുന്ന അന്ന് മാത്രമേ നമുക്ക് എന്താണ് ആത്മീയ ലോകത്തിൽ കൃഷ്ണാബോധത്തിലേക്ക് വരാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ പ്രചോദനം നമ്മൾ കുറെ പറഞ്ഞിട്ടും അത് പ്രവർത്തിക്കുന്നില്ല, ആക്ഷൻ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതാണ് സമ്മേളനം കൊണ്ടോ ഒരാൾക്ക് സ്വയപ്രയത്നം ഒന്നും പറ്റില്ല. എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ പ്രീതി നമ്മൾ നിയന്ത്രിക്കുക എന്നുള്ള ഒരു കഠിനമായിട്ടുള്ള തപസ് നമ്മളേക്കല് വരണം. അതാണ് വേണ്ടത്. അതിനു വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ എന്താ ചെയ്യുന്നത്? അതിനു വേണ്ടി നമ്മൾ ചെയ്യുന്ന ഇതൊക്കെ എന്താ ചെയ്യുന്നത്? നാമജപം നടത്തുന്ന, ഏകാദശി വ്രതം എടുക്കണ, പിന്നെ യമനിയമങ്ങൾ പാലിക്കുന്നു. പിന്നെ എപ്പോഴും ഭഗവാന്റെ കേവലത്തിൽ ഏർപ്പെടുന്നോണ്ട് വേറെ സ്ഥലത്തൊന്നും ഇന്ദ്രിയങ്ങൾ പോകുന്നില്ല. ടി വി അങ്ങനെയൊന്നും കാണുന്നില്ല. ഓക്കെ ഹരേഷ്ണ, എല്ലാവരും വീഡിയോ ഓഫ് ആണ് അല്ലേ ഹരേഷ്ണ? വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ. മാതാജി ദേവി മാതാജി അല്ലേ? അതെ അതെ പ്രഭു. മാതാജി ദീക്ഷ എടുത്തിട്ടുള്ളതല്ലേ? അതെ പ്രഭു. ശാന്തമല്ല ശാന്തദേവി മാതാജി? എടുത്തിട്ടുള്ളതല്ലേ?
എടുത്തിട്ടുണ്ട് പ്രഭു. എന്റെ പേര് ശാന്തിമയി ബ്രജറാണി. ഓക്കെ ശാന്തിമയിന്റെ പേര് വന്നതല്ല. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ മാതാജി ഫുള്ള് നെയിം ഇടും. നമ്മൾ ഈ സമയത്തല്ല നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ പേരിടണ്ടേ. നമ്മുടെ ഗ്രൂപ്പില് നമ്മള് ഇതില് ചേഞ്ച് ചെയ്തിട്ട് നമ്മള് പേരുകളൊക്കെ. പ്രഭു അത് ഞാനാണോ ചെയ്യുന്നത്? എങ്ങനെ ചെയ്യണ്ട? അത് നേരിട്ട് അടച്ചതാ. അപ്പൊ അത് എഡിറ്റ് ചെയ്യണോ? ഞാൻ എന്താ ചെയ്യണ്ട? അത് എഡിറ്റ് ചെയ്തിടാ. അത് എഡിറ്റ് ചെയ്തിടാ. നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ 3 ഡോട്ട് കാണാം. അതുമ്മ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റീനെയിം ക്ലിക്ക് ചെയ്താൽ നമ്മളെ പേര് മാറ്റിയിടണം. എല്ലാവരും അത് ചെയ്യും. നമുക്ക് ദേഷ്യം കിട്ടിക്കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് മിനിമം നമ്മൾ ഇവിടെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടെ ചെയ്യാം? പുറത്ത് നമുക്ക് നമ്മള് എന്താ പറഞ്ഞ ആധാർ കാർഡിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. മനസ്സിലായി? അപ്പൊ അറ്റ്ലീസ്റ്റ് ഇവിടെയെങ്കിലും നമ്മൾ ചെയ്യാം. അത്രയെങ്കിലും നമ്മൾ ചെയ്യണ്ടേ നരേഷ്ണ? അപ്പൊ മാതാജി പറഞ്ഞത് മനസ്സിലായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അതിനുള്ള പ്രോസസ്സിംഗ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. എന്താ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ നാമജപായാലും ഭക്തിയുദ്ധ സേവനങ്ങളൊക്കെ എന്താണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ളതാണ്. അപ്പൊ നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് എത്തുമ്പോൾ തന്നെ താൻ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ചോളും. അതാണ് എന്താണ് ഭക്തിയോഗത്തിന്റെ പ്രത്യേകത. അതാണ് ഭക്തിയോഗം നമ്മൾ ചെയ്യുന്നത് തന്നെ. അപ്പൊ അത് നമ്മൾ ചെയ്യണം എന്നാ പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് അത്യാഹാര പ്രയാസച്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഖ്യശ്ച ലവിലച്ച ഷഡ്ബിർ ഭക്തിർ വിനശ്യതി. അതിൽ പറയുന്നത് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് താഴെ പറയുന്ന 6 കാര്യങ്ങൾ അമിതമായി ഏർപ്പെടുന്നവരുടെ ഭക്തി നശിച്ചു പോകുന്നു. നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം നമ്മളെ ഭക്തിനെ നശിപ്പിച്ചു കളയണം. അതിനെ മുന്നത്തെ ഇതെന്താണ്? നമ്മളൊരു ഗുരുവിന്റെ അല്ലെങ്കിൽ ഒരു ഭക്തന്റെ ക്വാളിറ്റിയിൽ പറ്റി പറയുന്നതാണ് അല്ലെ ഒന്നാമത്തെ ശ്ലോകം പറയുന്നത്. ഇതിവിടെ പറയുന്നത് അതായത് ഒരു ഭക്തനായി വരുമ്പോൾ ആ ഭക്തൻ പല നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. ജുഹനെ നിയന്ത്രിക്കുക, അതേപോലെ തന്നെ ജുഹ, അതേപോലെ തന്നെ കോപം, നാവിന്റെ ത്വര, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെല്ലാതും ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഇതൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നമ്മുടെ ഭക്തി തന്നെ നശിച്ചു പോകും. അപ്പൊ അതാണ് പറഞ്ഞത്. അതെന്താണ്? ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ എന്താണ് ഇന്ദ്രിയങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പൊ ഇന്ദ്രിയത്തിന്റെ പിറകെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭക്തി നശിച്ചു പോകുന്ന പറയുന്നത്. അതിൽ ആവശ്യത്തിലധികം ഭക്ഷിക്കുക അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക, രണ്ടും ഒരേപോലെ തന്നെയാണ്. രണ്ടും എന്താണ്? നമ്മളെ മനസ്സ് എന്താണ്? അതിലേക്ക് പോവാണ്. നമ്മുടെ മനസ്സിനെ നമ്മൾ എന്താണ് ഭൗതികതയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അത് ചെയ്യാതിരിക്കുക. ആവശ്യത്തിലധികം ഭക്ഷിക്കാതിരിക്കണ്ട എന്ന് പറയുന്നില്ല. നമ്മൾ യോഗികളല്ല. അപ്പൊ എന്താണ്? ആവശ്യത്തിലധികം ഭക്ഷിക്കുക അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. അതിനെന്താണ്? നമ്മുടെ എനർജി മുഴുവനും നമ്മൾ അതിന് ഉപയോഗിക്കരുത്. സമ്പാദ്യം, അതിനു വേണ്ടി ജീവിതം അല്ലെ? അപ്പൊ അത് അങ്ങനെ വരുമ്പോ നമ്മുടെ എന്ത് ഗുണമായിട്ടാണ് വരാത്? എന്ത് ഗുണമുള്ളവരാണ് അങ്ങനെ ചെയ്യാ? രജോ ഗുണക്കാര് അല്ലെ? ഭൗതിക ലോകത്തിൽ നമ്മൾ കാണുന്നത് ഏറ്റവും കൂടുതൽ രജോ ഗുണക്കാരാണ്. അവരാണ് ഏറ്റവും കൂടുതൽ എന്തിനും എത്ര കിട്ടിയാലും മതി വരാത്ത അവസ്ഥയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണ്? നമ്മളെ എനർജി അല്ലെങ്കിൽ നമ്മളെ ചിന്താഗതി ഒക്കെ അതിലേക്ക് പോകും. അതാണ് പറഞ്ഞത്. അത് ഭക്തിയിൽ നിന്ന് നമ്മളെ പിന്നിലേക്ക് വലിക്കും എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക. സത്യത്തിൽ ഭൗതികതയിൽ പല കാര്യങ്ങളും നമ്മൾ മാറിയിരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്കായിരിക്കും നമ്മൾ വളരെ എനർജി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക. തുച്ഛമായിട്ട് ഭഗവാനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എല്ലാതും തുച്ഛമാണ്. അതാണ് ശരിക്കും ഭക്തിയിൽ പറയുന്നത്. ഭഗവാനെ വെച്ച് നോക്കുമ്പോൾ എല്ലാതും തുച്ഛമായിട്ടുള്ള. അപ്പൊ തുച്ഛമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക. രണ്ടാമത്തെ കാര്യം, ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. നമുക്ക് എല്ലാവരും സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലെ? അപ്പൊ എന്താണ്? ആവശ്യമില്ലാത്ത. അപ്പൊ എന്താണ്? നമ്മളെ സംസാരം കുറച്ച് കുറയ്ക്കുക. ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അനാവശ്യമായിട്ട് ആവശ്യമില്ലാത്തതിനൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അല്ലെ? ഭക്തന്മാരെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർ അധികം സംസാരിക്കില്ല. ജനറലും അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സംസാരിക്കില്ല എന്നല്ല, മൗനിയല്ല ഉദ്ദേശം, ആവശ്യത്തിന് സംസാരിക്കാം. അപ്പൊ ഗൗരവമില്ലാത്ത സബ്ജക്റ്റുകൾ, അത് വിഷയങ്ങൾ, അതാണ് നമ്മൾ പറയുമ്പോൾ ആ വിനയം, ഇതൊക്കെ ഭക്തന്മാരിൽ വരുന്നതാണ്. അനാവശ്യമായിട്ട് നമുക്കറിയാം ഒരാൾ സംസാരിക്കുന്നുണ്ട് അപ്പൊ അങ്ങനത്തെ ഒക്കെ അവോയ്ഡ് ചെയ്യും. അല്ലെങ്കിൽ എന്താണ്? നമ്മൾ എന്താണ് സംസാരിക്കുന്നതിന്റെ ഒരു ലക്ഷ്യം എന്താണ്? നമ്മൾ അവരെ കവർ ചെയ്യുക. അങ്ങനെ കൂടെ ഒരു ഉദ്ദേശത്തുണ്ട് അനാവശ്യമായ സംസാരത്തിന്.
അത് സംസാരിക്കേണ്ടത്. നമുക്ക് ആരെയും കവർ ചെയ്തിട്ട് എന്ത് കിട്ടാനാ? അപ്പൊ അങ്ങനെ വരുമ്പോഴാണ്, അപ്പൊ ഒക്കെ നമ്മൾ ബാക്കിലേക്കാണ് പോരുന്നത്. അതാണ് മഹാരാജാവ്. ഞാൻ പറഞ്ഞിട്ടില്ലേ മഹാരാജാവ് എന്ന് പറഞ്ഞത്? രണ്ടു തരം മഹാരാജാവ്. നമ്മളിപ്പോ ഗുരു മഹാരാജാവ് എന്നല്ലേ പറയണം, അല്ലെ? ഗുരു മഹാരാജാവ് എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു മഹാരാജാവ് ഉണ്ട്, ഏതെന്നറിയാം? സാധാരണ നമ്മൾ മഹാരാജാക്കന്മാരേതെന്ന്? രാജാക്കന്മാർ, അല്ലെ? ഇവര് തമ്മിലുള്ള വ്യത്യാസം എന്താ? രണ്ട് മഹാരാജാവാണ്. നമ്മുടെ മഹാരാജാവ് നീളാൾ വാഴട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം, അല്ലെ? പലരെ ബാബർ ആയാലും അങ്ങനെ ഏത് രാജാക്കന്മാരാണ് കുട്ടികൾ? രാജാക്കന്മാരാണ്. ഒന്ന് ഭൗതികതയിലാണ്, മറ്റേത് അതീന്ദ്രിയമായിട്ടുള്ള. അതീന്ദ്രിയാവസ്ഥയിൽ. അവരെ പ്രത്യേകത എന്താണ്? ഭൗതികതയുടെ പ്രത്യേകത എന്താണ്? അതൊന്നും കൂടെ തിരിച്ച് ക്ലിയർ ആയിട്ട് പറയുമ്പോ, രാജാവിന്റെ ജീവിതം എന്താ? സ്ഥാനമാനങ്ങള് സ്ഥാനമാനങ്ങൾ എന്നല്ല, രാജാവിന്റെ പ്രത്യേകത എന്താണ്? രാജാവ് എന്ന് പറയുമ്പോ, നീ രാജാവ് എന്ന് പറയുമ്പോ അല്ലെങ്കിൽ എന്ത് പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് ഉദ്ദേശിക്കുന്നത്? രാജ്യം മുഴുവൻ എന്റെ എന്നുള്ളൊരു സങ്കല്പം കൂടി അവിടെ വരും. ആ സങ്കല്പല്ല, ഒറിജിനൽ അല്ലേ? അതെ അതെ, മനസ്സിലേ? സങ്കല്പം ഒന്നുമില്ല. ഇപ്പൊ പറയില്ല അക്ബറിന്റെ രാജ്യമാണ്, അക്ബറിന്റെ കയ്യിലാണ് ആ രാജ്യം മുഴുവനും, അത് ആ സ്വത്ത് മുഴുവനും. രജോ ഗുണക്കാരനാണ്. പക്ഷെ എന്താണ്, ആയ വ്യക്തിയുടെ കയ്യിലായിരിക്കും എല്ലാതും, അല്ലെ? അതിന് രാജാവ്. ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ആ വ്യക്തിക്കുണ്ട്, അല്ലെ? ആരെന്തിനു വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്ന എല്ലാ വ്യക്തികളും എല്ലാതും കിട്ടാണ്. ഭൗതികത തലത്തിലെ ഏറ്റവും ഉയർന്ന വ്യക്തി, അല്ലെ? നമുക്ക് രാജാവ് എന്ന് പറഞ്ഞാൽ ഭൗതിക തലത്തിലെ ഏറ്റവും ഉയർന്ന വ്യക്തിനെയാണ് നമ്മൾ രാജാവ് എന്ന് പറയും, അല്ലെ? അപ്പൊ അത് മഹാരാജാവ് തന്നെയാണ്. ഇവിടുത്തെ മഹാരാജാവ് എന്താണ്? നമ്മൾ ആത്മീയ ലെവലിൽ വരുമ്പോഴോ നേരെ ഓപ്പോസിറ്റ്. എല്ലാം ത്യജിച്ചവൻ, ഒന്നുമില്ലാത്തവൻ, ചുരുക്കി പറഞ്ഞു തന്നെ. അപ്പൊ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഒരു മഹാരാജാവ്. അത് നേരെ ഓപ്പോസിറ്റിലേക്ക് കടക്കണം. നമ്മളെ ഭക്തി കിട്ടണമെങ്കിൽ ഭൗതികരെ നേരെ ഓപ്പോസിറ്റിലേക്ക് കടക്കണം. അപ്പൊ അവരൊരിക്കലും ഇതൊക്കെ ലൗകികമായിട്ടുള്ള വിഷയങ്ങളൊന്നും ആവശ്യമില്ലാതെ സംസാരിക്കും. അപ്പൊ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭക്തി താഴ്ത്തിക്കാണ് പോകുന്ന പറയുന്നത്. വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മപുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കാൻ നിവൃത്തിയില്ലല്ലോ എന്ന് തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക, അഥവാ വൈദിക നിയമങ്ങൾ നിയന്ത്രണങ്ങൾ വകവയ്ക്കാതെ സ്വച്ഛനുസരണം പ്രവർത്തിക്കുക. രണ്ടും തെറ്റാണെന്ന് പറയുന്നു. ഒന്ന് എന്ന് പറയുന്നത് അയ്യോ ചെയ്യണ്ടേ, പ്രവർത്തിക്കണ്ടേ, അപ്പൊ ഒരു ഭയം അല്ലെങ്കിൽ എന്തിനോ വേണ്ടി ചെയ്യുന്നത്. അവിടെ എന്താണ് സത്യം പറയുന്നത്? അവിടെ സ്നേഹം, അല്ലെ? ലവ് ഇല്ല, അല്ലെ? ചില കാര്യങ്ങൾ നമ്മൾ കമ്പനി ചെയ്യുമ്പോ നമുക്ക് ശമ്പളം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന രീതി, മനസ്സിലായി? നമുക്ക് ആ കമ്പനിയോട് ഒരു അറ്റാച്ച്മെന്റ് ഇല്ല. പിന്നെ അതെന്ന് പറഞ്ഞത് നമ്മൾക്കത് അത് പുരോഗമിക്കില്ല. നമ്മള് ലവ് അതിൽ വന്നിട്ടില്ലെങ്കിൽ, അതിൽ നമ്മളെപ്പോഴും ഭക്തിയിൽ ലവ്, അതിൽ സ്നേഹം വളർത്തണതിന്റെ കാരണം അതാണ്. ഭഗവാനായിട്ട് സ്ഥിരമായിട്ട് ചെയ്ത് ഭക്തിയിലേക്ക് നമ്മളെ സ്നേഹം വളർത്തിയെടുക്കണം. പിന്നെ അവര് വേറൊരു ചില വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യില്ല, വൈദിക നിയന്ത്രണങ്ങൾ വകവയ്ക്കാത്തവർ. അവരിഷ്ടത്തിന് അവർ പിന്നെ മൃഗതുല്യാണ്. അത് നമ്മൾ പഠിച്ച അസുര്യമായിട്ടുള്ള ജന്മങ്ങളാണ്. ഇവർക്കൊക്കെ എന്താണ് ഓട്ടോമാറ്റിക്കായിട്ട് ഒരിക്കലും ഭക്തി ലഭിക്കില്ല. ഭക്തി ഉള്ള ഭക്തി തന്നെ നശിച്ചു പോകും. കൃഷ്ണബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയങ്ങളെ ജനക്കൂട്ടങ്ങളുമായി കൂട്ടിച്ചേരുക സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള അഭ്യർത്ഥിയാണിത്. പിന്നെ അടുത്തത് നമ്മൾ അതേപോലെ സത്സംഗം പറയുന്നതിന്റെ കാരണം എന്താണ്? പ്രഭുസ്വാമി സ്വപ്നം കണ്ടതും അപ്ലൈ ചെയ്തിട്ടും അത് തന്നെയാണ്, അല്ലെ? ഭക്തന്മാരെ ഗ്രൂപ്പാണ്, അല്ലെ? അപ്പൊ നമുക്ക് ഭക്തിയാണ് ആഗ്രഹങ്ങൾ, ഭക്തന്മാരെ കൂട്ടത്തിൽ കിടക്കാം. അല്ല നമുക്ക് വേറെ ആഗ്രഹങ്ങൾ ആ കൂട്ടത്തിൽ പോകും, അല്ലെ? അപ്പൊ നമ്മൾ ആ കൂട്ടത്തിൽ പോവാന്ന് പറഞ്ഞാൽ ഭക്തിയുടെ പ്രയോറിറ്റി നമുക്ക് ഉറക്കാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ഭക്തി കുറയും. ഇത് ഇത്ര ഉള്ളു കാര്യം. അപ്പൊ അത് പറയണം, നമുക്ക് ആഗ്രഹം, ഭക്തിയിൽ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഇങ്ങനത്തെ കൂട്ടുകെട്ടുകൾ, അനാവശ്യമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. നമുക്ക് ആവശ്യമുള്ള കൂട്ടുകെട്ടൊക്കെ വേണം, പക്ഷെ അനാവശ്യമായിട്ട് വെറുതെ ടൈം പാസ് ചെയ്യാന്ന് പറയില്ലേ, അത് ചെയ്യരുത്. നമ്മുടെ സംസാരവും ടൈം പാസ് എല്ലാതും ലിമിറ്റ്. നമുക്ക് വളരെ സമയം വളരെ ലിമിറ്റഡ് ആണ്, അല്ലെ? അപ്പൊ അത് വളരെയധികം വിനിയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ താഴത്തേക്ക് തന്നെ പോകും. പിന്നെ ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് വരുന്നതാണ്. അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ബഹിരംഗ ശക്തി, ഭഗവാന്റെ 3 ശക്തികളെ പറ്റി നമുക്ക് അറിയാവുന്നതാണ്, അല്ലെ? അന്തരംഗ ശക്തി എന്ന് പറയുമ്പോഴാണ് ഭഗവാന്റെ ഇന്റേണൽ എനർജി, അതായത് രാധാറാണി. തടസ്സ ശക്തി എന്നാണ് ജീവാത്മാവ്. നമ്മൾ ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുർഗാദേവി അല്ലെങ്കിൽ മായാശക്തി. അങ്ങനെ 3 ശക്തികളുണ്ട് ഭഗവാന്റെ. ജനറൽ ക്ലാസിഫിക്കേഷൻ. എല്ലാ ജീവാത്മാക്കളെയും ചേർന്നതാണ് തടസ്സശക്തി. ഇവ അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തി ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്നു. അത് നമുക്കറിയാം. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കടക്കാം. ഒന്നില്ലെങ്കിൽ
ഭൗതിക ലോകത്തിലേക്ക് പോവാം, അല്ലെങ്കിൽ ആത്മീയ ലോകത്തിൽ പോവാം. അതിനുള്ള ശക്തി ആർക്കുണ്ട്? നമുക്കുണ്ട്, അതായത് ജീവാത്മാക്കൾക്കുണ്ട്. അതിനെയാണ് തടസ്സ ശക്തി എന്ന് പറയുന്നത്, രണ്ടിന്റെ ഇടയിൽ നിൽക്കുന്ന കാരണം കൊണ്ട്. അന്തരംഗ ശക്തിയുടെ കീഴിലുള്ള ജീവാത്മാക്കൾ ഭഗവാന് ഭക്തിയുത ഭഗവത് സേവനം ചെയ്യുന്നു. ആത്മീയ ലോകത്തിലെ ഈ ജീവാത്മാവ് എന്താണ്? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യും, അതിൽ തൃപ്തിയാണ്. സങ്കുച ഹൃദയരല്ല വിശാലമായ ഹൃദയരാണ് മഹാത്മാക്കൾ എന്ന് വീക്ഷിക്കുന്നത്. സങ്കുചിതമായ മനസ്സുകൾ ദേശീയവാദം, മനുഷ്യത്വവാദം, പരോപരവാദം എന്നിങ്ങനെയുള്ള ഇസത്തിന്റെ പേര് പറഞ്ഞ് നമ്മ ചെയ്യുന്നവരുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അപ്പോ ഈ എന്ന് പറയുന്നത് സങ്കുചിതമായ ഹൃദയരല്ല അതായത് മഹാത്മാക്കൾ എന്ന് പറഞ്ഞത് അതെന്ന് പറഞ്ഞത് അവർക്ക് സങ്കുചിതമായിട്ട് ഇത് ഉണ്ടാവാൻ പാടില്ല. അതിന്റെ അർത്ഥം ഞാൻ എന്താണ്? ദേശീയവാദിയാണ്, ഞാൻ മനുഷ്യവാദിയാണ്, ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, അതല്ല. ഇത് രണ്ടും രണ്ടാണെന്ന് പറയുന്നത്. ഭക്തനും, അതായത് നമ്മൾ പറയും നമ്മൾ 12ാം അധ്യായത്തിൽ പഠിച്ചു ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യണം, ഓക്കെ, വെരി ഗുഡ്, കുഴപ്പമുള്ളതല്ല, നല്ല കാര്യം തന്നെയാണ്. അതിന്റെ അർത്ഥം ആ വ്യക്തി ഭക്തനാവണമെന്നില്ല, അതാണ് പറഞ്ഞത്. മഹാത്മാക്കൾ എന്ന് പറഞ്ഞപ്പോ അവരുള്ളിൽ സങ്കുചിതമായ ഹൃദയരല്ല വിശാലമായ ഹൃദയരെന്ന് മഹാത്മാക്കൾ എന്ന് പറയും. സങ്കുചിതമായ മനസ്സുകൾ, ദേശീയവാദം എന്നീ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടു വരുന്ന പറഞ്ഞു. അപ്പൊ നമ്മളെ രീതിയിൽ, അതായത് ഭക്തന്മാരെ ചിന്തയിൽ അപ്പോഴും ആ ലെവലിലേക്ക് ഉയർന്നിട്ടില്ല. നമ്മളെ വെച്ച് വെക്കുമ്പോൾ, നമ്മൾ ജനറൽ കാറ്റഗറിയിൽ വെച്ച് നോക്കുമ്പോൾ ഒരു മനുഷ്യനെ സഹായിക്കുക എന്നുള്ളത് മനുഷ്യത്വപരമായിട്ടുള്ള കാര്യമാണ്. അവിടെ ദൈവികത ഇല്ല, അത് നമ്മൾ എപ്പോഴും ചെയ്യണം. അവിടെ ദൈവികത ഇല്ല, മനുഷ്യനാവാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യണതൊക്കെ. ദേശീയവാദം അത് നമ്മൾ പഠിക്കുന്നുണ്ട്. നമ്മള് അഞ്ച് എന്താ പറയാ, നമ്മളെ ധർമ്മത്തിനെ പറ്റി പഠിക്കും. ധർമ്മം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ മാതാപിതാക്കള്, അല്ലെങ്കിൽ ഋഷീശ്വരന്മാര്, നമ്മളെ ദേശം, അതുപോലെ തന്നെ നമ്മളെ പ്രകൃതി, ഇതിനൊക്കെ അവരോടൊക്കെ കടപ്പെട്ടിരിക്കുകയാണ് നമ്മളല്ലേ. ആ കടപ്പാട് നമ്മൾ വീട്ടണം, അത് നമ്മുടെ ധർമ്മമാണ്. ആ ധർമ്മങ്ങൾ മുഴുവനും കളയാം നമ്മ എപ്പോഴും ഭഗവാനിൽ സറണ്ടർ. അതാണ് സർവധർമ്മ പരിത്യാജ എന്ന് പറയുന്നത്. എല്ലാ ധർമ്മങ്ങളും നമുക്ക് കളയാം. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല ഭക്തി, ആ ലെവല്, ഭക്തന്റെ ലെവൽ എന്ന് പറയുമ്പോൾ ഇത് ഭഗവാന്റെ സേവനം മാത്രം അവസ്ഥയിൽ എത്തുമ്പോഴാണ് ആ വ്യക്തിയെ മഹാത്മാക്കൾ എന്ന് പറയാം. എല്ലാവരും മഹാത്മാക്കളല്ല. മനുഷ്യവാസം, ദേശീയവാദം ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാല് മഹാത്മാക്കൾ എന്ന് പറയാൻ പറ്റില്ല. അവരെന്താണ്? ഹ്യൂമൻ ബീയിങ്, അത് സാധാരണ ഒരു മനുഷ്യന് ഉണ്ടാവേണ്ട ക്വാളിറ്റിയാണ്. അതാണ് നമ്മുടെ യമനിയമങ്ങളിൽ നമ്മൾ പറയുന്ന കാര്യം. ഇത്രയെങ്കിലും ഇല്ലാണ്ട് ഒരു മനുഷ്യനാവാണ്ട് നമ്മൾക്കൊരിക്കും ഭഗവാനെ കിട്ടില്ല. സിമ്പിൾ കൺസെപ്റ്റാ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിൽ നിയന്ത്രണത്തിലാക്കപ്പെട്ട ജീവാത്മാക്കളുടെ ഏക പ്രവർത്തനം കൃഷ്ണന്റെ അഥവാ വിഷ്ണുവിന്റെ പ്രീതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് മാത്രം. ഭക്തനെ സംബന്ധിച്ച് വേറൊന്നും ചിന്താഗതി ഉണ്ടാവില്ല ആ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാല്. മഹാത്മാക്കൾ അല്ലാത്തവർക്ക് സങ്കുചിതമായ ദുരാത്മാവ്, അങ്ങനെ അവഗീസിതമായ ഹൃദയരായ ദുരാത്മാക്കൾ എപ്പോഴും ബഹിരംഗ ശക്തി മഹാമായയുടെ നിയന്ത്രണത്തിലാണ്. നമുക്കറിയാം എന്താണ് ഇവിടെ ഭൗതിക ലോകത്തിലാവുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ബഹിരംഗ ശക്തി, അതായത് മഹാമായ അല്ലെങ്കിൽ ദുർഗാദേവി അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ത്രിഗുണങ്ങൾ, ഇതിന്റെ അണ്ടറിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. ഭൗതികതയിലുള്ള ജീവാത്മാക്കൾ അഥവാ മഹാമായയുടെ വിധേയത്തിൽ കഴിയുന്നു. ഈ ജീവാത്മാക്കൾ ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം എന്നീ മൂന്ന് കാര്യങ്ങളിൽ, ക്ലേശങ്ങളിൽ വലയ്ക്കപ്പെടുന്നു. കാരണം എന്താ വെച്ചാൽ ഭൗതിക ലോകത്ത് വന്നു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ നമുക്കുണ്ട്. അതിന് മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. വരൾച്ച, ഭൂകമ്പം, കൊടുക്കാറ്റ്, എങ്ങനെ ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ദൈവികം എന്ന് പറയുന്നു. വരൾച്ച, കൊടുങ്കാറ്റ്, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ വരും, അതല്ലേ? അത് നമുക്കറിയാം, നമ്മളെ ഭൗതിക ലോകത്ത് നടന്നുകൊണ്ടിരിക്കാനാണ്. അതൊന്നും പിടിച്ചു നിർത്താൻ നമുക്ക് പറ്റില്ല. നമ്മൾ എത്ര നല്ല മനുഷ്യനാണെങ്കിലും ഞാൻ നല്ല കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഈ കൊടുങ്കാറ്റിന് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല, അല്ലെ? അപ്പൊ അതാണ് പറഞ്ഞത്, അത് സംഭവിച്ചിരിക്കും. അങ്ങനത്തെ ക്ലേശങ്ങൾ നമുക്കുണ്ട്. അതാണ് ആദി ദൈവികം എന്ന് പറയുന്നത്. കൃമികീടങ്ങൾ, വൈരികൾ, മറ്റ് ജീവികൾ ഉണ്ടാകുന്ന ക്ലേശം ആദി ദൈവികം എന്ന് പറയുന്നു, അല്ലെ? നമ്മളെ പല രീതിയിലുള്ള അസുഖങ്ങൾ, ഇതൊക്കെ ഇതിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കൃമികീടാദികൾ, വൈരികൾ, ഇതൊക്കെ വരുന്നത് എന്താണ്? ആദി ഭൗതികം. പിന്നെ അടുത്തത് മാനസികമായ ശരീരക്ലേശങ്ങൾ, അത് ആധ്യാത്മികം. നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും പരിപൂർണമായ അവസ്ഥയിൽ എത്തില്ല. നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ മാനസികമായിട്ട് ക്ലേശങ്ങൾ ഉണ്ടാവും, ചിലപ്പോൾ ശരീരമായിട്ടുള്ള ക്ലേശം. ഈ മൂന്ന് ക്ലേശങ്ങൾ ഭൗതിക പ്രയത്തിന്റെ പ്രത്യേകതയാണ്. ഇതൊരിക്കലും നമുക്ക് എടുത്ത് കളയാൻ പറ്റില്ല. അതാ പറയുന്നത്, ഈ മൂന്ന് കാര്യങ്ങളും ഭൗതിക പ്രകൃതിയുടെ പ്രത്യേകതയാണ്. ഇത് നമ്മൾ അനുഭവിച്ചേ പറ്റും. ഭൗതിക ലോകത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നനയാതിരിക്കാൻ പറ്റില്ല.
എന്നത് പറഞ്ഞ് ഭൗതിക ലോകത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് ഈ 3 ക്ലേശങ്ങളിൽ നമ്മൾ അകപ്പെട്ടിരിക്കും എന്ന് പറയുന്നത്. ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾ വേണ്ടതിലധികം ആരും സംഭരിച്ചു വെക്കരുത്. ഈ സരളമായ തത്വം അനുസരിച്ച് ശരീരം നിലനിർത്താൻ പ്രയാസം ഉണ്ടാവില്ല. സംഭരണത്തെ പറ്റിയാണ് പറയുന്നത്. അനാവശ്യമായിട്ട്, അതായത് എന്തും നാളെ അങ്ങനത്തെ ഉള്ള രീതിയിൽ നമുക്കറിയാം, നമ്മളെ ഇവിടെ പിടിച്ച് കെട്ടിയിടുന്നത് എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങളാണ്, അല്ലെ? നമ്മൾ എത്ര ആഗ്രഹങ്ങൾ കുറയ്ക്കുന്നു, എത്ര സിംപ്ലിഫൈ ആയിട്ട് ലൈഫിലേക്ക് കൊണ്ടുപോകുന്നു, സിംപ്ലിസിറ്റി. അതെന്താണ്? നമ്മളെ ഈ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനിലേക്ക് അടുപ്പിക്കും, അല്ലെ? ഭഗവാൻ ഓരോന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഭക്തരെ പരീക്ഷിക്കുന്നത് ഭഗവാൻ ഓരോന്ന് എടുത്തുകളെ. നമുക്കത് പല പുരാണങ്ങളിൽ അതിന്റെ കഥകൾ അറിയാം. അതാണ് പ്രത്യേകത. നമ്മൾ തിരിച്ചാണ് ആഗ്രഹിക്കുന്നത്, നമുക്ക് എല്ലാതും വേണമെന്നാണ് ചിന്തിക്കുക. പക്ഷെ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഒരു ഭക്തന്റെ എല്ലാതും എടുത്തു കളയാണ് ചെയ്യുക. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ പല ലെവലുകളുണ്ട് നമ്മളെ ഭക്തിയിൽ. നമ്മൾ ആദ്യത്തെ ഇനീഷ്യല് നമ്മൾ പഠിക്കുന്നുണ്ട്. നമ്മൾ 4 തരം ഭക്തന്മാർ ഭഗവതിയിൽ പഠിക്കുന്നത് ഏതാണ്? ഓർമ്മയുണ്ടാവും? ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജില് സുഹൃതികളെ കൂട്ടത്തിൽ അർത്ഥാർത്ഥി ജിജ്ഞാസു ജ്ഞാനി, അല്ലെ? 4 ഗ്രൂപ്പുകളുണ്ട്. അവരും ഭക്തർ തന്നെയാണ്. പക്ഷെ എന്താണ്? അവർ താഴത്തെ ലെവലിൽ നിന്നുള്ളൂ. നമുക്ക് അങ്ങനത്തെ ആഗ്രഹം ഉണ്ടാകുമ്പോൾ ഭഗവാനെ വിളിക്കുന്നത്. പക്ഷെ പരിശുദ്ധ ഭക്തനാവുമ്പോ ഇതും ആഗ്രഹിക്കില്ല. അത് നമുക്ക് ധ്രുവ മഹാരാജന്റെ കഥ, ധ്രുവ മഹാരാജന്റെ കഥ അറിയാം. ആദ്യം ഇത് ആഗ്രഹിച്ചു, പക്ഷെ ഭഗവാനെ നേരിട്ട് കണ്ട് ആയ ലെവലിലെത്തിയപ്പോ ഇതെല്ലാതും മറന്നു. അതാണ് അതിന്റെ പ്രത്യേകത. ഇപ്പൊ മൃഗപ്രപഞ്ചത്തിൽ ശാരീരികമോ സാമ്പത്തികമായ അവശ്യ വസ്തു ക്ഷാമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഒരു ചാക്കാരി തുറന്നു വെച്ചാൽ പക്ഷികൾ പറന്നു വന്നത് കുറച്ചരികൾ മാത്രം കൊത്തി തിന്ന് തിരിച്ചു പോകും. പക്ഷെ ആ ചാക്ക് മനുഷ്യൻ കണ്ടാൽ വയറ് നിറയ്ക്കാവുന്നിടത്തോളം നിറച്ച് ബാക്കിയുള്ളത് സംഭവിച്ചു. ഇത് അത്യാഹാരം അഥവാ വിലക്കപ്പെട്ടിരിക്കുന്നു. അതായത് ചുരുക്കിയത് ഇത്രയുള്ള കഥ ഇത്തരം പറഞ്ഞിട്ടുള്ളത് നമ്മൾ അനാവശ്യമായിട്ട് സംഭരിച്ചു വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഭൗതികത്തിൽ വളരെ കുറച്ച് സമയമുള്ളൂ. ആ ചിന്താഗതി നമ്മളേക്കലും ഉണ്ടാവരാ. ഈ മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത് മൃഗങ്ങളെ പോലെ തീർക്കാൻ തന്നെയുള്ളതല്ല. അപ്പൊ എന്താണ്? നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം എന്നാ പറയുന്നത്. ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് ലോകത്തെമ്പാടുക്കും മാനവർക്കുള്ള വേണ്ട പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിൽ പ്രയാസമില്ല. എന്നാൽ മനുഷ്യൻ ബുദ്ധിയെ ഭഗവബോധന വികസനം ഉപയോഗിക്കാതെ ആവശ്യമില്ലാത്ത ദോഷകരമായ വസ്തു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ദുരുപയോഗം നടത്തുന്നു, അല്ലെ? ഭൗതിക ലോകത്തിൽ ഒന്നിനൊരു കുറവില്ല. എല്ലാതും ഭഗവാൻ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും അതിന്റെ കാര്യങ്ങളുണ്ട്, എല്ലാതും ഉള്ളതാണ്. പക്ഷെ എന്താണ്? നമ്മളെ ഇങ്ങനത്തെ ഉള്ള നാളെ അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി അനാവശ്യമായിട്ട് ആ സിസ്റ്റത്തിനെ ഡിസ്റ്റർബ് ചെയ്യാണ് ചെയ്യുന്നത്. അത് കാരണം കൊണ്ടാണ് ഈ കഷ്ടകഥകളും ദുരിതങ്ങളും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളായ സംസ്കാരങ്ങൾ ഇതൊന്നും നമ്മൾ പരിപാലിക്കാണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ഓരോരുത്തർ സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ നമ്മൾ അത് ചെയ്യാതിരിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മളെങ്കിലും ചെയ്യാതിരിക്കുക. ഭക്തിയിൽ കടക്കുമ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് ഭഗവാനെ വിളിച്ചു കഴിഞ്ഞിട്ട് ഭഗവാനെ കിട്ടില്ല. അതാ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. എളിയ ജീവിതം, ഉയർന്ന ചിന്ത പറയുന്നു. ഹൈ തിങ്കിങ്, സിമ്പിൾ ലിവിങ് എന്ന വ്യവസ്ഥയെ സ്വീകരിക്കുന്ന സാമാന്യ ജനങ്ങൾ ഇന്നും വിമുക്തരാണ്. പറയുമ്പോഴൊക്കെ ഒക്കെയാണ്, നല്ല രസമുള്ള വേർഡാണ്. പക്ഷെ ഇത് എല്ലാവരും സ്വീകരിക്കില്ല എന്നാ പറയുന്നത്. അതാണ് കലിയുഗത്തിന്റെ പ്രത്യേകത. അത് നമ്മള് ആചാര്യന്മാർക്കറിയാം. നമ്മൾ ഭഗവതിയിലും ഭാഗവതത്തിലും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് നമ്മൾ ചെയ്യില്ല. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രത്യേകത. അങ്ങനത്തെ ആത്മാക്കൾ എന്ത് ചെയ്യും? അതാണ് ചൈതന്യ മഹാപ്രഭുവിന് അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമെങ്കിലും നമ്മൾ ജപിക്കും. ഈ കലിയുഗത്തില് നമുക്ക് ഈ പറയാനൊക്കെ എല്ലാ കാര്യങ്ങളും എളുപ്പമാണ്, നമുക്കിത് പ്രാക്ടിക്കലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത്രയും ചെയ്താൽ മതി, പക്ഷെ ഇതടക്കം ചെയ്യില്ല. അതാണ് കലിയുഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? അങ്ങനെ നമ്മൾ ജീവിക്കാൻ പരിശ്രമിക്കാം. അതാണ് പറയുന്നത്. മനുഷ്യന്റെ ജീവിതം ഈശ്വര പ്രാപ്തിയാക്കിയിട്ടുള്ളതാണ്. ഈശ്വരന്റെ പ്രാപ്തിക്ക് ആയിട്ടുള്ളതാണ്. ഉന്നതമായ അവസ്ഥ കരസ്ഥമാക്കുന്നതിനായി ഉന്നതമായ ബുദ്ധി സമ്പത്ത് ദത്തമായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു വേദാനുശാസനങ്ങളെ അനുസരിക്കണം. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ ലക്ഷ്യം. അതായത് മനുഷ്യജീവിതം കിട്ടിയിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ബുദ്ധി അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കണം.
വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതികൾ നമ്മൾ അവലംബിക്കണം. ഉന്നതാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാൽ പരിപൂർണമായ അറിവിന്റെ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ അവൻ തന്റെ ജീവിത സത്ത ശരിക്കും അർത്ഥവാക്കാനും കഴിയും. അപ്പൊ ആ ഗുരു സാധു ശാസ്ത്ര സിമ്പിൾ അത് നമ്മൾ സ്വീകരിക്കുക. ഗുരു പറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്യുക. ഗുരുവിനെ അറിയാം തെറ്റേ ശരി ഏതാണെന്ന്, നമുക്കറിയില്ല. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ഇപ്പൊ ഒരു ആനന കണ്ണ് പൊട്ടന്മാരെന്ത് ചെയ്യാ? ആനനെ പിടിക്കുമ്പോൾ എന്താണ്? ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കഥ, പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, പറഞ്ഞിട്ടുണ്ട്. പ്രഭു പറഞ്ഞിട്ടില്ല. അത് ഇത്രേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ളൂ, ഷോർട്ടായിട്ട് പറയാം. അതായത് സാധാരണ രീതിയിൽ നമുക്ക് എന്താണ്, നമ്മളെല്ലാവരും കണ്ണ് കാണാത്തവരുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ഒരു ആനനെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ ചെന്ന് ആനനെ പിടിച്ചൊന്നുമില്ല. അപ്പൊ ആനയുടെ കാലിൽ പിടിച്ചു കഴിഞ്ഞാൽ തൂണ് പോലെ തോന്നും അല്ലെ, ജനറൽ ആയിട്ട്. അപ്പൊ എന്താ പറയുക, നമ്മളും ചെന്ന് പിടിച്ചു നോക്കുമ്പോൾ നമുക്കും തൂണെന്ന് തോന്നണം അല്ലേ? അപ്പൊ എല്ലാവരും പറഞ്ഞ തൂണാണ്. അപ്പൊ ഫൈനൽ ചെയ്യണം അത് തൂണാണ്. പക്ഷെ അത് തൂണാണ് അല്ല. അത് ആർക്കും മനസ്സിലാവാ? കണ്ണുള്ള വ്യക്തിക്ക് മനസ്സിലാവും അല്ലേ? കണ്ണുള്ള വ്യക്തിക്ക് മനസ്സിലാവും ആന എന്തൊരു തൂണല്ല, ആനയാണ്. അതാണ് ഗുരുക്കന്മാരുടെ അവസ്ഥ. അപ്പൊ ഗുരുക്കന്മാര് പറയണതാണ് ശരി. അങ്ങനെയാണ് നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നത്. അവർക്ക് ആ കണ്ണുണ്ട്, ആ ഉൾക്കാഴ്ച ഉണ്ട്. അപ്പൊ സത്യം എന്താണെന്ന് മനസ്സിലാക്കാം. നമ്മൾ മറ്റുള്ളവർ പറഞ്ഞത് വെച്ചിട്ട് അത് ശരിയാവണമെന്നില്ല. അപ്പൊ അതിന് പറഞ്ഞ ഗുരുക്കന്മാരെ, അതായത് ഉന്നത അധികാരിയിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞത്. നമുക്കത് തെറ്റാണെന്ന് തോന്നും, പക്ഷെ അതാണ് ശരി. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ ഉന്നതമായ അവസ്ഥയിലേക്ക് കടക്കുള്ളൂ. എന്റെ തൊഴിൽ പ്രവർത്തനങ്ങളും ധർമ്മം പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളവയാകയാൽ ലൗകിക നേട്ടങ്ങൾ ചെയ്യുക, ഇന്ദ്രിയ സന്ദർഭം പ്രയോജനപ്പെടുത്തുകയോ ചെയ്യരുത്. അടുത്ത് ഇത് നാളെ ഫുള്ള് ഭക്തിയാണ്. അപ്പൊ നമ്മുടെ ഏതൊരു പ്രവർത്തനങ്ങളും ഭക്തിയായിട്ട് ലിങ്ക് ചെയ്തിട്ടേ നമ്മൾ ചെയ്യണം. നമ്മൾ ഭക്തി രസാമൃത് സിന്ധുവിന്റെ പഠിച്ച് അല്ലെ, എന്തൊരു കാര്യം അന്യാഭിലാഷ ശൂന്യം അല്ലെ, എല്ലാതും ഒരു അഭിലാഷം ഇല്ലാതെ ആയിരിക്കണം ഭഗവാനെ ചെയ്യേണ്ടത്, സറണ്ടർ ചെയ്യേണ്ടത്. അപ്പൊ ആ ലക്ഷ്യത്തിന് വേണ്ടി ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കും. ഒരിക്കലും നമ്മൾ ഇന്ദ്രിയ സന്ദർഭണത്തിന് വേണ്ടി, ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടി ഒരിക്കലും നമ്മൾ പ്രയോജനപ്പെടുത്തരുത്. ഇതൊന്നും തീരെ ഉയർന്ന തലത്തിലേക്ക് പോകുമ്പോഴുള്ള കാര്യങ്ങളാണ്. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇത് ആരോട് എഴുതിയതാണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ആർക്ക് എഴുതിയിട്ടുള്ളതാണത്? ഭക്തിരസാമൃത സിന്ധു രൂപഗോസ്വാമി, അതായത് ബ്രദറിന്റെ, അതായത് ജീവഗോസ്വാമിക്ക് വേണ്ടി. അപ്പൊ രണ്ടുപേരും ഗോസ്വാമിയാണ്. അവര് തമ്മിലുള്ള സംസാരമാണ്. അപ്പൊ അതിന്റെ തലം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മളെ തലം വെച്ചിട്ട് ഇതിന് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പിടുത്തം കിട്ടില്ല. അത്ര ഏറ്റവും ടോപ്പ് ലെവലിലുള്ളത്. ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞത് ന്യൂക്ലിയർ ഫിസിക്സ്, അത് നമുക്ക് പറഞ്ഞാൽ നമുക്ക് വല്ല മനസ്സിലാവില്ല. അവര് നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവും. മനസ്സിലായി? അതാണ് പറഞ്ഞത്. ഉയർന്ന തലത്തിലുള്ള നമുക്കത് ഒക്കെ ഇങ്ങനെ ഉണ്ടെന്ന് മനസ്സിലാവാന്നല്ലാണ്ട് നമുക്കത് പരിപൂർണമായിട്ട് പ്രാക്ടിക്കലാക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ് അറ്റ്ലീസ്റ്റ് ഇത് സത്യമാണ്. ആ സത്യം നമ്മൾ മനസ്സിലാക്കുക. അതിനുള്ള പ്രവർത്തനങ്ങൾ ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ള രീതിയിൽ പോവാം. അതാണ്. അവര് തമ്മിൽ വരുമ്പോ അവരെ ചെറിയ എറർ അടക്കം അവര് പിടിക്കും. തെറ്റ് സംഭവിക്കില്ല. നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയെ ചെറിയ മിസ്റ്റേക്ക് ആയിട്ടും പിടിക്കും. ഒന്നും പഠിക്കാത്ത കുട്ടിയെ അവൻ എന്തെങ്കിലും എഴുതിയാൽ മതി വരും. ഇതാണ് അവസ്ഥ. അതാണ് നമ്മളെ നാമജപത്തിന്റെ ഇമ്പോർട്ടൻസ്. ധർമ്മസ്യ അപർവർഗസ്യ നാർത്തതോ കൽപ്പതേ. ധർമ്മനിഷ്ഠമാക്കിയിട്ടുള്ളതാണ്. ഭക്ഷണം നേട്ടമാനായുള്ളതല്ല. അത്യാവശ്യം വേണ്ടുന്ന ജീവിതശൈലി അനുഭവിച്ച് കൃഷ്ണബോധം നേടുന്നതാണ് യഥാർത്ഥ മതം നിർദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ധർമ്മം അനുഷ്ഠിക്കുന്നത് നമുക്ക് അതിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ലഭിക്കും. പുണ്യത്തിന് വേണ്ടിയല്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ഉന്നതമായ സ്ഥാനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് മനുഷ്യജീവിതം കിട്ടിയിട്ടുള്ളത്. അല്ലാണ്ട് എനിക്ക് പുണ്യം കിട്ടും, ആ പുണ്യം കിട്ടിയിട്ട് സ്വർഗലോകത്തിൽ പോവാം, അല്ലെങ്കിൽ മനുഷ്യജന്മത്തെ അടുത്ത ജന്മം കിട്ടും, ഇങ്ങനത്തെ ചിന്തിച്ചിട്ടല്ല നമ്മൾ ചെയ്യേണ്ടതെന്ന്. അതാണ് പറഞ്ഞത്. അതായത് ലക്ഷ്യം മോക്ഷം. മോക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ പല ലെവലിൽ എടുക്കാം. ജനറൽ ആയിട്ട് പറയുമ്പോൾ മോക്ഷം എന്ന് പറയുമ്പോൾ ഭഗവത് സാക്ഷാത്കാരം നമ്മൾ ചിന്തിക്കാം. പ്രജൽപ്പം മിഥ്യ സംഭാഷണം ഒഴിവാക്കി മറ്റുള്ളവരുടെ കൃഷ്ണബോധത്തോടെ കുറിച്ച് സംസാരിക്കണം. നമ്മുടെ സംസാരങ്ങള് നമ്മൾ കുറച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കാൻ നോക്കും. അപ്പൊ എന്താണ്? നമ്മൾ സംസാരിക്കുന്നുണ്ട്, നാവ് വെറുതെ ഇരിക്കില്ല നമ്മളെ എത്ര പറഞ്ഞാലും. അപ്പൊ നാവിനെ നമ്മൾ എന്താണ് ഭഗവാന്റെ കാര്യങ്ങളായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കൂടുതൽ സംസാരിക്കുക. അതാണ് നമ്മൾ ഒരു
1.5-2 മണിക്കൂർ നാമജപം നമ്മളെ ചെയ്തുകൊണ്ടിരിക്കും. എന്താണ് നാവിനെ കൊണ്ട് ഫസ്റ്റ് പണിഷ്മെന്റ് ഉണ്ട് നാവിന്. എന്താ ചെയ്യുന്നത്? നാമം ജപിക്കും. അത് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ മിഥ്യമായ സംസാരങ്ങൾ, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ കൂടുതൽ സംസാരിക്കരുതെന്നാ പറയുന്നത്. അതിന് ഇതിൽ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. പ്രഭുസ്വാമി ഇതിൽ തന്നെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാ. അതായത് പാമ്പ്, തവള അല്ലെ, നമുക്കറിയാം ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പൊ പാമ്പിന് മനസ്സിലാവും അവിടെ ഒരു തവളയുള്ളൂ. അപ്പൊ തവള തന്നെ പോയി പിടിക്കും എന്ന് പോലെയാണ് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ എന്ന് പറഞ്ഞു. വെറുതെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുള്ളൂ നമ്മൾ കൂടുതൽ സംസാരിക്കുമ്പോൾ. അത് കുറയ്ക്കണം എന്നാ പറയുന്നത്. ജനസംഘം കൃഷ്ണാബോധത്തിൽ അഭിരുചി ഇല്ലാത്തവരുമായി കൂട്ടുകൂടരുത്. ഭഗവത് ഭക്തന്മാരുടെ ഒന്നിച്ച് ഭഗവത് സേവനം നിർവഹിക്കണം. പിന്നെ പറയണത് എന്താ? ഭക്തന്മാരായിട്ട് കൂട്ടുകൂടാൻ ശ്രമിക്കുക. പിന്നെ ഭക്തന്മാരല്ലാത്തവരോട് കൂട്ടുകൂടാതിരിക്കുക. കൂടുതലും നമുക്ക് നിവൃത്തിയിലെ പല കാര്യങ്ങളും സമൂഹത്തിൽ അതൊക്കെ വേറെ ജനറൽ ആയിട്ട് പറയുന്നതാണ്. അത് ഞാൻ ചോദിക്കട്ടെ, ഈ ഭക്തന്മാരല്ലാത്തവരോട് കൂട്ടുകൂടി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന മാറ്റം എന്തായിരിക്കാം? അവരുടെ സൈഡിലേക്കാവും നമ്മൾ. ഓക്കെ, അത് ശരിയാണ് മാതാജി. അതിന് കാരണം എന്താണ്? അവരെ സൈഡിലേക്ക് നമ്മൾ പോകാൻ സാധ്യതയുണ്ട്. അതിന്റെ കാരണം എന്താണ്? നമ്മൾ സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണോ? അതെ, നമ്മൾ സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് അല്ലേ? അത് തന്നെയല്ലേ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ സ്ട്രോങ് അല്ലാത്ത കാരണം കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഏത് ലെവലിലുള്ള ഭക്തന്മാരാണ്? നമ്മൾ 3 ഭക്തന്മാരെ പറ്റി പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഏത് ലെവലിലുള്ള ഭക്തന്മാരായി നമ്മള്? കനിഷ്ഠ അധികാരികൾ ഭക്തന്മാരിലേക്ക് നമ്മൾ താങ്ങും അല്ലെ? മധ്യമ അധികാരിക്ക് എത്തിക്കഴിഞ്ഞാൽ ആരെക്കൂടെ പോയാലും കുഴപ്പമുണ്ടാവില്ല. അവരത്ര സ്ട്രോങ് ആയിട്ടുണ്ടാവും. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമുക്കുള്ള ഒരു ഉദ്ദേശങ്ങൾ പറയുന്നത്. കാരണം ഒരിക്കലും നമ്മൾ എന്താണ് അനാവശ്യമായിട്ടുള്ള എന്താണ് അഭിരുചി ഇല്ലാത്തവരുമായി കൂട്ടുകൂടരുത്. ഭഗവത് സേവനം ഒന്നിച്ച് ഭഗവത് ജനസംഘം അഭിരുചി ഇല്ലാത്തവരായിട്ട് കൂട്ടുകൂടരുത്. ഭക്തന്മാരുടെ ഒന്നിച്ച് ഭഗവത് സേവനം നടത്തും. ഭക്തന്മാരായിട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ഇത്തിരി അല്പം കുറവാണെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളും ചെയ്യും. അപ്പൊ നമ്മുടെ സ്പീഡ് കൂടും. ഇതാണ് ഭക്തസംഘം അല്ലെ? നമ്മുടെ സത്സംഗം, നാമഹട്ട ഒക്കെ അതിന്റെ ഒരു എക്സാമ്പിൾ ആണ്. അതൊക്കെ കൃഷ്ണബോധം ഒഴിച്ചു നിർത്തി ജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നത് സാമ്പത്തിക പുരോഗതിയെ കുറിച്ചുള്ള കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങളും അത്യാഹാര വകുപ്പിൽപ്പെടുന്നു. കാരണം ഈ സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ രചിക്കുന്ന വ്യക്തികളാണ് ഉണ്ടാവും. അവരും അത്യാഹാരമാണ്, അനാവശ്യം. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പൊ ജ്ഞാനത്തെ വിൽക്കണവര്, ജ്ഞാനത്തെ വിൽക്കാൻ പാടില്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മളെ ജ്ഞാനം നേടേണ്ടത് തന്നെയാണ് കൃഷ്ണബോധത്തിലാണ്. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള ജ്ഞാനം തന്നെ പല രീതിയിൽ കൃഷ്ണബോധം പ്രചരിപ്പിക്കാനല്ലാതെ വേറെ രീതിയിൽ നമ്മൾ ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് നമ്മൾ വായിക്കേണ്ട ഗ്രന്ഥങ്ങൾ കൂടുതൽ അങ്ങനത്തെ ആയിരിക്കണം. ഇതൊക്കെ ചുരുക്കി ഇത്രേ ഉള്ളൂ. ഇതൊക്കെ ചെയ്യുന്നതോടുകൂടി നമ്മൾ ഭക്തിയിലേക്ക് കൂടുതൽ അട്രാക്ട് ആയിക്കൊണ്ടിരിക്കും അല്ലെ? ഇപ്പൊ സിമ്പിൾ ആയിട്ട് ഞാൻ പറയുന്ന ഒരു ചോദ്യം. ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ 2 മാസം കൊണ്ട് നമ്മൾ കാണാൻ തുടങ്ങി അല്ലെ? പല ആൾക്കാരെ നമ്മൾ അറിയാം. നമ്മൾ ഒരു ബന്ധമില്ലാത്ത, ഒരു കണക്ഷൻ ഇല്ലാത്ത വ്യക്തികളാണ് അല്ലെ? പക്ഷെ നമ്മളറിയാം, നമ്മളൊരു പരിചയപ്പെട്ട് നമുക്കൊരു ചെറിയ ഒരു ഇന്ററാക്ഷൻ വന്നു, നമ്മൾ കണക്ഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ ഭഗവാനായിട്ട് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, എങ്ങനെയായിരുന്നു നമ്മുടെ കണക്ഷൻ. അതാണ് ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്നും ഭഗവാന്റെ കാര്യങ്ങൾ പ്രവർത്തിക്കുക, കാണുക. അതിനോട് ബന്ധപ്പെട്ട് വരുമ്പോൾ എന്താണ് ഭഗവാനോടായിട്ട് അങ്ങനത്തെ ഒരു ബന്ധം നമുക്ക് വീണ്ടും റീകണക്ട് ആവും. അതാണ് ചെയ്യേണ്ടത്. ഭാവി തലമുറയ്ക്ക് അനുഭവിക്കാൻ കർമ്മികൾ കൂടുതൽ സമ്പത്തുണ്ടാക്കുന്ന ഇങ്ങനെ നിഷ്പ്രയോജനങ്ങളെ കാര്യങ്ങളിൽ മുട്ടുകയും അവർ ജീവിതം വ്യക്തമാക്കുന്നു. അപ്പൊ എന്താണ് സാധാരണ രീതിയിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കുക ജനറൽ ആയിട്ടുള്ളതാണ്. എന്താണ് മക്കൾക്ക് വേണ്ടി ചെയ്യുക അല്ലെ? നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യുക. ഇതാണ് പറയുന്നത്. അതിനു വേണ്ടി നമ്മളെ എനർജി, നമുക്ക് കിട്ടിയിട്ടുള്ള ഈ നല്ല ജന്മം കേടാക്കി കളയരുതേ. നമ്മൾ ധർമ്മം ചെയ്യണം, സർവധർമ്മം. അത് നമ്മൾ അതും കൂടെ മനസ്സിലാക്കണം. ഇത് 18ാം ചാപ്റ്ററിലാണ് സർവധർമ്മം പറയുന്നത്. പക്ഷെ എന്നാലും അതിന് മുന്നേ നമ്മൾ പറഞ്ഞ സിമ്പിൾ ലീവിങ്, നമ്മളെ കൊണ്ട് ചെയ്യാവുന്നത് ചെറുത് ചെയ്തിട്ട്. അതാണ് നമ്മളെ ഗ്രന്ഥങ്ങൾ വളരെ ക്ലിയർ ആണ്. വേദങ്ങളിൽ നമ്മളെ പതുക്കെ കൊണ്ടുപോകണമാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് പ്രഭാസ്വാമി എന്ത് പറയുന്നത്, അത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് നമ്മളോട് ഇത് പറയുന്നത്. നമുക്ക് അത് വേദങ്ങളോ വേദഗ്രന്ഥങ്ങളോ അതിനെപ്പറ്റി അറിവോ അതിനുള്ള നന്നായിട്ട് പറഞ്ഞു തരുന്ന ആചാര്യന്മാരോ അതൊന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ താങ്ങുപോയി. അപ്പൊ എന്താണ്, അറ്റ്ലീസ്റ്റ് നമ്മൾ എന്തെങ്കിലും ചെയ്യണം, ഭഗവാന്റെ നാമങ്ങൾ രചിച്ചിട്ട് ഭഗവാനിലേക്ക് എത്തണം. അല്ലാതെ നമ്മൾ എനർജി മുഴുവൻ ഇത് കൂട്ടിവെച്ച് അതിനു വേണ്ടി ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ
നമ്മൾ അടുത്ത ജന്മവും ഈ ഭൗതിക ലോകത്തിൽ കിടന്ന് കറങ്ങാം. കൃഷ്ണബോധത്തിൽ വികസനം, മദ്യപാനം, ചൂതാട്ടം, അഹ്വിത, ലൈംഗിക വേഴ്ച, മാംസഭോജനം തുടങ്ങിയ ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. ഇത് ഭക്തിയല്ല. ഇത് ഞാൻ ഇതൊന്നും കഴിച്ചിട്ടില്ല, ഇത് ഞാനൊന്നും ചെയ്യണില്ല, ഞാൻ 4 യമനിയമങ്ങൾ എന്ന് പറഞ്ഞ് ഞാൻ അത് ചെയ്യാതിരുന്ന ഞാൻ ഭക്തിയിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒരു ഹ്യൂമൻ ബീയിങ്, സാധാരണ ഒരു മനുഷ്യനാവാന്നുള്ള ലക്ഷ്യം മാത്രമുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പൊ ഇത് ചെയ്യാത്ത വ്യക്തി ഇത്രയെങ്കിലും ചെയ്യാം. അതിനെ തപസ് അല്ലെങ്കിൽ അനുഷ്ഠാനം എന്നൊക്കെ പറയുന്നത് നിയമങ്ങൾ, അതല്ല യമ നിയമങ്ങളാണ്. അത് നമ്മൾ ചെയ്യണം. ഇതൊക്കെ ദോഷമാണ് നമ്മളെ സംബന്ധിച്ച്. അതെന്ന് പറഞ്ഞാൽ ചിലത് ഇപ്പൊ നമുക്ക് ഗോമാംസം എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത് അത്രയും വലിയ പാപമാണ് അതൊക്കെ ചെയ്യുന്നത്. ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒന്നാണ് അല്ലെ. അപ്പൊ നമ്മൾ വിശ്വാസം അനുസരിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അതൊക്കെ. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കണം എന്ന് ക്ലിയർ ആയിട്ട് നമ്മളോട് പറഞ്ഞു തരാണ്. മായാവാദികളും ഭുക്തികാമികളും മുക്തികാമികളും സിദ്ധികാമികളും അത്യാഹാരികളാണ്, ഇവരോട് കൂട്ടുകൂടരുത്. മായാവാദികൾ ശൂന്യം, എവരിത്തിങ്, എല്ലാതുമായ കൺട്രോൾ എന്നൊക്കെ പറയുന്നത്. ഭുക്തികാമികൾ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ. മുക്തി എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് ഭൗതിക ലോകത്തിൽ നിന്ന് വിടുവര്. പക്ഷെ എന്താണ്, അവിടെ എത്തിക്കഴിഞ്ഞാലും ആ മുക്തി എന്നുള്ള അവസ്ഥയ്ക്ക്, മുക്തി തന്നെ ഞാൻ പറഞ്ഞില്ലേ, സായുജ്യമുക്തി, സാരൂപമുക്തി. അപ്പൊ അവരുള്ളിലൊരു ആഗ്രഹമുണ്ട്. ആഗ്രഹം ഇല്ലാത്തൊരവസ്ഥയാണ് സിദ്ധി. പലതരം സിദ്ധികളുണ്ട്. ചെറുതാവാനുള്ള കഴിവ്, വലുതാവാനുള്ള കഴിവ്, പറക്കാനുള്ള കഴിവ്, നടക്കാനുള്ള, അങ്ങനെ കുറെ കഴിവുകളുണ്ട്. അത് ഏതിലാണെന്ന് എനിക്കറിയില്ല, അത് പഠിച്ചില്ല സിദ്ധി. അത് 5 സിദ്ധികളെ പറ്റി പഠിക്കണില്ല നമ്മളതില്, ഇല്ലേ? അതന്നെ അണിമ, ലഘിമ, അതന്നെ അല്ലേ? അതെ ശരി. അങ്ങനത്തെ സിദ്ധികൾ കിട്ടും നമുക്ക്. അപ്പൊ അത് അതീന്ദ്രിയ ലെവലിൽ തന്നെ സിദ്ധികൾ എന്ന് പറയുന്നത്. മുക്തി ലെവലും അതീന്ദ്രിയ അവസ്ഥയാണ്. മായാവാദിയാണെങ്കിൽ ബ്രഹ്മാവസ്ഥക്ക് മനസ്സിലാവും അവർക്ക്. ഒരു ശൂന്യവാദം അവർക്ക് കിട്ടും. മുക്തികാമികൾ എന്ന് പറഞ്ഞ ഭൗതികമായ സുഖ സൗകര്യങ്ങൾ അവർക്ക് കിട്ടും. പക്ഷെ ഇതല്ല ഭക്തി. അതാണ് പറഞ്ഞു തരുന്നത്. ഇവരോട് കൂട്ടുകൂടരുന്ന് പറഞ്ഞു. ഇതിലേക്ക് നമ്മൾ വഴി മാറിയിരുന്ന പറഞ്ഞു. നമുക്ക് തരുന്ന ഡയറക്ഷൻസ് ആണ് അതൊക്കെ. അത്യാഹാരത്തെ കുറിച്ച് ശ്രീല രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചതുകൊണ്ട് ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളും തമ്മിൽ യുദ്ധം നടന്നു വരികയാണ്. എല്ലാ സമ്പത്തും കൃഷ്ണന്റേതാണെന്ന് അവ കൃഷ്ണന്റെ ഭരണത്തിന് വേണ്ടി വിധേയമാകുന്ന സാമ്പത്തിക പ്രശ്നത്തിന് സമാധാനമായി കാണൂ. അപ്പോ നമുക്കറിയാം ജനറൽ ആയിട്ട് ഇത് കുറച്ചും കൂടെ മുന്നത്തെ ഈ ലോകം രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട് ജനറൽ ആയിട്ട് പറയുമ്പോ. ഒന്ന് ക്യാപിറ്റലിസ്റ്റ്, ഒന്ന് കമ്മ്യൂണിസ്റ്റ്. ക്യാപിറ്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ പൈസക്കാരുണ്ട്, അവര് പൈസ ഉണ്ടാവും, അവര് അത് വെച്ചിട്ട്. ഇപ്പൊ അമേരിക്ക ക്യാപിറ്റലിസ്റ്റ്, റഷ്യ ഇപ്പോഴില്ല, ജനറൽ ആയിട്ട് പറയുമ്പോ സോഷ്യലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാം. കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും വിഭവം എല്ലാവരും എന്നുള്ള ചിന്താഗതിയാണ് അല്ലെ. ഈ സർക്കാരിന്റെയാണ്, സർക്കാർ എന്റെയാണ്, അപ്പൊ അങ്ങനെ എന്നുള്ള ചിന്താഗതിയാണ്. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപിറ്റലിസ്റ്റ്, അവര് ഫണ്ടുള്ള ആൾക്കാരാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് രണ്ടുപേരെയല്ല, അത് എല്ലാതും ഭഗവാന്റെയാണ്. അത് നമ്മളെ മനസ്സിൽ കയറണം. അല്ലാണ്ട് ക്യാപിറ്റലിസം നല്ലതല്ല അല്ലെങ്കിൽ കമ്മ്യൂണിസം ആണ് നല്ലത് നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടും നല്ലതല്ല. നമ്മളെ ചിന്താഗതി ഭഗവാന്റെ ആണ് ഇതല്ലത്, അപ്പോഴേ അത് സക്സസ് ആവുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ക്യാപിറ്റലിസം കൊണ്ട് നടക്കുന്ന രാജ്യങ്ങളാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് കൊണ്ട് നടക്കുന്ന രാജ്യങ്ങളാണെങ്കിലും ആ ലെവലിൽ എത്തേണ്ടതാണ്. അപ്പൊ അവരെത്തെന്താണ്? കാരണം ഇതല്ല, നമ്മളെ ചിന്താഗതി നമ്മൾ മാറ്റം വരുത്തണം എന്ന് പറയാണ്. ഈശാവാസ്യ ഉപനിഷത്ത് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഭഗവാന്റെ ഉടമസ്ഥയിലുള്ളതാണ്. അതുകൊണ്ട് അവനവന് മാത്രം നീക്കി പെട്ടതല്ലാതെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് വിട്ടുപോയിട്ടുണ്ടാവും. അതായത് നമുക്ക് അടുത്തത് ഈശാവാസ്യ ഉപനിഷത്താണ്. ഈശാവാസ്യ ഉപനിഷത്തിന്റെ 1ാമത്തെ ശ്ലോകം തന്നെ പറഞ്ഞതാണ്, ഭഗവാൻ ആണ് എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്, എല്ലാതും ഭഗവാന്റെയാണ്, നമുക്കുള്ളത് ഭഗവാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് മാത്രം നമ്മൾ ഉപയോഗിക്കുക. അത്രയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. എല്ലാതും നമ്മളെല്ലാവരും ചിന്താഗതി ഈ ലോകം മുഴുവൻ എന്റെയാണെന്നുള്ള ചിന്താഗതിയാണ്. ആ ചിന്താഗതി നമ്മൾ മാറ്റം വരുത്തണം. നമുക്കുള്ളത് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ള ആ മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ഈശ്വരൻ വിശ്വാസമില്ലാത്ത ആൾ ലൗകിക സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ക്യാപിറ്റലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് ഇങ്ങനെ സമ്പ്രദായങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ അവര് പലതരങ്ങൾ ഉണ്ടാക്കും. കമ്മ്യൂണിസം, ക്യാപിറ്റലിസം ഇതൊക്കെ പറഞ്ഞ് പലതരം
സമ്പ്രദായങ്ങൾ ഉണ്ടാക്കും. ഇതിനൊന്നും ഒരു കാര്യമില്ല. വിശ്വാസമില്ലാത്തവര് പല വിശ്വാസങ്ങളും അവരവരുടേതായ നിയമങ്ങൾ ഒക്കെ ഭൗതികതയാണ്. അതാണ് ചുരുക്കം. എപ്പോ ഭൗതികതയിൽ നിലനിൽക്കുന്നവരെയും അന്ന് വരെയും ക്ലിയർ ആയിട്ട് നമ്മളോട് പറഞ്ഞ 3 തരം ക്ലാസുകൾ നമുക്ക് ഉണ്ടായിരിക്കും. ഭൗതികതയിലെ പ്രത്യേകത തന്നെ ഏതൊക്കെ ഡ്രാമ എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടാക്കിയാലും ഇത് സംഭവിച്ചിരിക്കും അല്ലേ? ഇപ്പൊ നമുക്കറിയാം കോവിഡ് മുമ്പുള്ള എക്സാമ്പിൾ ആണ്. എന്തൊക്കെ ആദ്യം അസൂരിയായിരുന്നു, ഇപ്പൊ കോവിഡ് ആയിരുന്നു മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കും. അന്ന് പണ്ട് കാലത്ത് വെള്ളമില്ലാത്ത പ്രശ്നമായിരുന്നു. ഇപ്പൊ വെള്ളം നമ്മളെ കേരളത്തിൽ അറിയാം. ഇപ്പൊ വെള്ളപ്പൊക്കമാണ്, വെള്ളം തന്നെയാണ് ഇപ്പൊ. അപ്പൊ അങ്ങനെയാണ്. ഇതൊന്നും നമ്മളെ കൺട്രോളല്ല. നമ്മൾ വിചാരിക്കും ഇതൊക്കെ നമുക്ക് കൺട്രോളിലാണെന്ന് അല്ലെ? നമ്മുടെ ഭൂമിനെ പറ്റി ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ അറിയാം നമ്മുടെ എവിടെയാണ്. നമുക്കിപ്പോ അറിയാം യൂണിവേഴ്സ് എന്ന് പറഞ്ഞ ഇതെല്ലാവരും നമുക്കറിയാം. കോസ്മോസ് ഒക്കെ അതിന്റെ ഇപ്പൊ സയൻസ് പരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചിന്തിച്ചാലും നമ്മറിയാം നമ്മൾ ഒന്നും അല്ലാത്ത അവസ്ഥയാണ്. അപ്പൊ ഈശ്വര വിശ്വാസമില്ലാത്ത ആളിന് ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത്യാഹാരം ഉപേക്ഷിച്ചാൽ മനുഷ്യരും മൃഗവും കമ്മ്യൂണിസ്റ്റും ക്യാപിറ്റലിസ്റ്റും തമ്മിലുള്ള ശത്രുത നിലയ്ക്കും. രാഷ്ട്രീയമായ ദുർവ്യവസ്ഥയും അസ്ഥിരതയും ഇല്ലാതാവും. അപ്പൊ എന്താണ്? എല്ലാതും അത്യാഹാരം, കഠിനമായ അധ്വാനം, അത്യാഹാരം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ വർക്ക് ചെയ്യാം. എന്തിനു വേണ്ടി? എനിക്ക് അതായത് പറഞ്ഞു കഴിഞ്ഞാൽ രജോ ഗുണം നിർത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ അസ്ഥിരത ഇല്ലാതാവും. ഈ രജോ ഗുണാണ് എല്ലാതും എനിക്ക് വേണമെന്നുള്ള ഓട്ടത്തിലാണ്. ബുദ്ധിയുള്ള മനുഷ്യൻ 6 ഭക്തിമാർഗ പ്രതിബദ്ധങ്ങളെ തട്ടി നീക്കണം. അതിന് കൃഷ്ണബോധ പ്രസ്ഥാനം പൂർണ്ണ മനസ്സോടെ ശരണം പ്രാപിക്കണം. അപ്പൊ ബുദ്ധിയുള്ളവൻ അതായത് ഭക്തൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്ക് ഭക്തിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ ചെയ്യരുത്. അപ്പൊ ഈ 6 കാര്യങ്ങൾ ഭക്തിനെ കുറയ്ക്കുന്ന കാര്യങ്ങളാണ്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ആവശ്യത്തിനധികം ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിനധികം സമ്പാദിക്കുക, ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾക്ക് വേണ്ടി അതിനുവേണ്ടി കൂടുതൽ അധ്വാനിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുക, പിന്നെ അനാവശ്യമായിട്ട് സംസാരിക്കുക, പിന്നെ വൈദിക നിയമങ്ങളെ ഒഴിവാക്കുക, പിന്നെ കൃഷ്ണനോട് ബന്ധപ്പെട്ട അല്ലാത്തവരുമായി കൃഷ്ണനോട് ബന്ധമില്ലാത്ത വ്യക്തികളുമായിട്ട് കൂടുതൽ കൂട്ടിച്ചേരാ, പിന്നെ സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാട്ടുക. ഇതൊക്കെ എന്താണ്? ഭക്തിനെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അത് കുറവാക്കണം. അത് ഒഴിവാക്കിയാലേ നമ്മള് ഭക്തിയിലേക്ക് കടക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഹരേഷ് ഇത്രയും പറഞ്ഞില്ല എന്നതിന് സംശയം ഉണ്ടോ ഹരേഷ്ണ? ഹരേ കൃഷ്ണ പ്രഭു. മായാവാദി എന്ന് പറഞ്ഞല്ലോ പ്രഭു. മായാവാദി അവര് ബ്രഹ്മജ്യോതിസിൽ എത്തിച്ചേരും എന്ന് പറഞ്ഞു. അപ്പൊ അവര് അതായത് ഈ ആധ്യാത്മിക ലോകത്തിൽ കിടക്കണമെങ്കിൽ തന്നെ അത്രയും പ്യൂർ ആയിരിക്കണമല്ലോ. അപ്പൊ അവര് കൃഷ്ണനിൽ വിശ്വാസം ഉണ്ടാവില്ല, പക്ഷെ അവര് പ്യൂർ ആയിട്ട് എല്ലാ റൂൾസും ഫോളോ ചെയ്ത് ജീവിച്ച ആൾക്കാരായിരിക്കും. അതാ പറഞ്ഞത്. അതായത് അതിന് പറഞ്ഞ ഭക്തിയുള്ളവര്, അതായത് മുക്ത, പിന്നെ എന്തൊരു സിദ്ധി, മുക്തി, ഇതൊക്കെ ഒരേ കാറ്റഗറിയിലാണ് പഠിച്ചിട്ടുള്ളത്. അവര് വേറെ ട്രാക്കിൽ കൂടെ പോണെന്നുള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പൊ മുക്താത്മാക്കൾ, അതേ മുക്തി എന്ന് പറയുമ്പോൾ സായുജ്യ മുക്തി, സായുജ്യം, നമ്മളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ ആത്മീയമായിട്ടുള്ള ആഗ്രഹമാണെങ്കിൽ കൂടിയും അത് ഭക്തിയെ നശിപ്പിക്കും. ചെയ്യുന്നത് ഇപ്പൊ എന്താണ്? സിദ്ധന്മാർക്ക് അവർക്ക് പവറില്ലേ? ചെറുതാനും വലുതാനും ഒക്കെ പറ്റും. അനിമ ലഘുമ ഇത് ചെറുത് കിട്ടും. നമുക്ക് പറ്റുമോ? അത് പറക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ല, പറ്റില്ലല്ലോ. അപ്പൊ അവര് ആതീന്ദ്രിയം അവസ്ഥയിൽ എത്തിയിട്ടല്ല അവര് ചെയ്യുന്നത്. അത് മനസ്സിലായില്ലേ? അപ്പൊ ആ അവസ്ഥ അതല്ല ഭക്തി എന്ന് പറഞ്ഞു. അതായത് നമ്മ വിചാരിക്കും അതാണ് ഭക്തി എന്ന്. അത് നമുക്ക് തെറ്റിദ്ധാരണയാണെന്ന് പറയുന്നത്. ഒരു സിദ്ധനെ കണ്ട് അയാൾക്ക് ഇങ്ങനത്തെ പല കഴിവുകൾ കാണിച്ച് ഗ്രഹങ്ങൾ അർത്ഥം സൃഷ്ടിക്കാനുള്ള കഴിവുണ്ടെന്നാ പറയുന്നത്. അല്ലെ? നമ്മൾ പഠിച്ചല്ലേ അതൊക്കെ. നമുക്ക് ഇമേജ് ഇപ്പൊ അങ്ങനത്തെ ഇല്ല, കാരണം അത് അത്ര സിദ്ധന്മാരില്ല. പക്ഷെ എന്നാലും പല പല ലെവലിലുള്ള സിദ്ധന്മാരുണ്ടാവും. അതല്ല ഭക്തി. അതാണ് പറഞ്ഞത്. അതായത് ഭക്തി നിന്നിൽ എൻ്റർലി ഡിഫറെന്റ് ആണ്. അതല്ല, ഞാൻ ആ കഥ നമ്മ പറഞ്ഞിട്ടില്ലേ? ഗോപികന്മാര്, എല്ലാ ഭക്തന്മാര് അല്ല നമ്മളെ മുൻ ആചാര്യന്മാര് ആരെയാണ് നോക്കുന്നത്? ഗോപികന്മാരെ കാലടിപ്പാടുകൾ പിന്തുടരാന്നാണ് പറഞ്ഞത്. ഗോപികന്മാരെ പ്രത്യേകത എന്താണ്? ഭക്തി. അതായത് അതിലെ ഒരു കഥ ഞാൻ പറഞ്ഞിട്ടില്ല, ഓർമ്മയുണ്ട് ആ കഥ? നാരദന്റെ കഥ. നാരദനല്ലേ ഭഗവാന്റെ തലവേദന വന്നിട്ട് അതല്ലേ? ഓർമ്മയില്ലേ? അപ്പൊ അത് ക്ലിയർ ആയില്ലേ? ഗോപികന്മാര്
ആ ഈ അവസ്ഥയാണ്. അതെ. അവർക്ക് നരകത്തിൽ പോയാലും കുഴപ്പമില്ല, എവിടെ പോയാലും കുഴപ്പമില്ല, ഭഗവാന്റെ തലവേദന മാറണമെന്ന് മാത്രമേ ഒന്നും പ്രതീക്ഷിക്കണം അല്ലെ. അങ്ങനത്തെ ഒരു അവസ്ഥ തന്നെയാണ് ഭക്തി എന്ന് പറയുന്നത്. അതറിഞ്ഞത് മായാവാദികളായാലും അല്ലെങ്കിൽ എന്താ മായാവാദികൾ ബ്രഹ്മജ്യോതിസിലെത്തും. ജ്യോതിസ് കണ്ടി അത്രേ ഉള്ളൂ. നമ്മൾ സൂര്യഗോളത്തിൽ അതൊക്കെ ആദ്യം പഠിച്ചാണ് അല്ലെ. നമ്മൾ ജ്യോതിസിച്ചെന്ന് അവിടെ ഇരുന്നിട്ട് നമുക്ക് വല്ല കാര്യം ഉണ്ടാ, മനസ്സിലേ? അത് കഴിഞ്ഞിട്ട് അവർ ചിന്തിക്കും, അത് കഴിഞ്ഞിട്ട് അവർ താഴത്തേക്ക് വരുന്ന പറയുന്നത്. അവർ താഴത്തേക്ക് പോയിട്ട് വീണ്ടും ഭൗതികതയിൽ വരും, ചിലപ്പോൾ വീണ്ടും അവർ ഉയർന്ന് ഭക്തിയിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉയർന്നു. ഈവൻ എന്ന് ബഹുനാം ജന്മനാമന്ത് അതൊക്കെ പഠിച്ചല്ലേ നമ്മള്. ജ്ഞാനികൾക്ക് അടക്കം പറ്റുന്നില്ല. അപ്പൊ അവർക്ക് തന്നെ ജന്മജന്മാന്തരങ്ങൾ വേണ്ടി വരും ഭഗവാനെ അറിയാൻ വേണ്ടി. അങ്ങനെ ജന്മജന്മാന്തരങ്ങൾ ചെയ്തിട്ടുള്ള ഭക്തന്മാർക്കാണ് ഭഗവാന്റെ കൂട്ടാളികളാവുന്നത്. ആ സമയത്ത് വരുമ്പോ എന്താണ് ഗോപന്മാരെ അവസ്ഥ, ഭഗവാനായിട്ട് കളിക്കണം. അതാണ് ഭക്തി. അതിന്റെ കാര്യമാണ് ഇതിൽ പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ പെട്ടെന്ന് നമ്മൾ ഇതായിട്ട് നമ്മൾ ഇത് ചെയ്യരുതെന്ന്. ക്ലിയർ ആയോ മാതാജി? പ്രഭു, അപ്പൊ ഈ ഇപ്പൊ നമ്മുടെ ഇവിടെ ഭൗതിക ലോകത്തിൽ ഇപ്പൊ ശാസ്ത്രജ്ഞന്മാരൊക്കെ ആണല്ലോ ഈ ഓരോ കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിക്കണം. അവരൊക്കെ മായാവാദികളാണല്ലോ പ്രഭു അല്ലെ? അവരൊക്കെ ഇല്ല, അവര് മായാവാദിയായിട്ട് ഒരു ബന്ധമില്ല. അവര് ഭൗതികവാദികളാണ്. മായാവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതീന്ദ്രിയ അവസ്ഥ അവർക്ക് മനസ്സിലായിട്ടുള്ളവരാണ്. മായാവാദികൾക്ക് നിയമം ഉണ്ടല്ലോ. അവർക്ക് ഇന്ദ്രിയ നിഗ്രഹം ഉണ്ട്, അവർക്ക് പല കാര്യങ്ങൾ ചെയ്യണം, നിഷ്ഠകളുണ്ട്. എന്നാലേ മായാവാദി സന്യാസികൾ എന്ന് പറയുന്നത്. ചൈതന്യ പ്രഭുവായിട്ട് പല ഡിബേറ്റുകൾ മായാവാദി സന്യാസികളുണ്ട്. അവർ അതീന്ദ്രിയ അവസ്ഥയിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ അത് അവർക്കറിയില്ല. അതായത് ഭക്തിയുത സേവനം അവർക്ക് അറിയില്ല. അതന്നെ ഭക്തിയുത സേവനം അവർക്ക് അറിയില്ല. ബാക്കി വരെ അവർ ഫുൾഫിൽ ആയിട്ടുണ്ട് പാർഷ്യലി പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഈ അനുഷ്ഠാന ഭക്തി വരെയും അവര് ഫുള്ളാണ്, എല്ലാ അനുഷ്ഠാനങ്ങളും ചെയ്ത്. അനുഷ്ഠാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് സാഖ്യ സിദ്ധാന്തം പഠിച്ചില്ലേ? ഭക്തിയിലവന് പറഞ്ഞില്ലേ? അപ്പൊ അവര് വേറൊരു മാർഗം ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഭക്തിമാർഗമല്ല അവർ ഉപയോഗിക്കുന്നത്. ആ ഭക്തിമാർഗമല്ലാതെയും അവരെത്തിക്കഴിഞ്ഞാല് അവർ ഏറ്റവും താഴ്ന്ന ലെവലിലേക്ക് എത്തിയിട്ടുള്ളൂ. അത് അതിന്റെ ലെവലിലേക്ക് അവർ കടന്നു, മനസ്സിലായി? അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് അവർ കയറില്ല. അതാണ് അവർ ഫൈനലിൽ നിന്ന് വെച്ചിരിക്കണം. അപ്പൊ അവിടെ ഇരിക്കും. ഇപ്പൊ നമ്മളെ ക്വാളിഫിക്കേഷൻ നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോ ചിലവര് എന്താ വിചാരിക്കും, ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രിയാണ് ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ, ഡിഗ്രി വരെ എത്തും. പക്ഷെ അറിവുള്ളവർക്ക് അറിയാം അതിന് മുകളിൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന്. മനസ്സിലായില്ലേ? അതാണ് ഭക്തന്മാര്. അവരവിടെ ഇരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് പോരാന്ന് ചിലപ്പോൾ താഴ്ത്തിക്ക് കൊണ്ട് പോരും അവര്. കാരണം രണ്ടുപേരും പഠിക്കണം അല്ലേ? പക്ഷെ രണ്ട് പഠിത്തണം. രണ്ട് ഡയറക്ഷനാണ്. ഒരെണ്ണം ഭക്തി മാർഗത്തിൽ കൂടെ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ആസക്തി വിരക്തി, അത് നമ്മൾ പറഞ്ഞു പോയല്ലേ. ആസക്തി വിരക്തി അവര് വിരക്തി മാർഗമാണ് കൂടുതൽ ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. ഭക്തന്മാരെ ആസക്തി മാർഗമാണ് കൂടുതൽ ചെയ്യാം. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല, നമുക്ക് ഓർമ്മയില്ല അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തുകൊണ്ട് അവര് ആസക്തി, നമുക്ക് എല്ലാവർക്കും ഇഷ്ടം ആസക്തിയാണ്. അപ്പൊ എന്തുകൊണ്ട് അവർ വിരക്തി എടുക്കാൻ പോയത്? അവർക്ക് അറിയാവുന്നതാണ് എല്ലാ കാര്യങ്ങൾ. അപ്പൊ അവരെന്തിനു വിരക്തിക്ക് പോയത്? നമുക്കറിയാം നാമം ജപിച്ചിരിക്കാനാണ്, പ്രസാദം കഴിക്കാനാണ് നമുക്ക് ഇഷ്ടം. അപ്പൊ അവരെന്തിനും മായാവാദികൾ അങ്ങോട്ട് പോയത് എന്തിനാ? പരീക്ഷണ മഹാരാജി അതറിയണം. ഇതാണ് ചോദ്യങ്ങള്, മനസ്സിലായില്ലേ? അതെന്തിനാണ് ഞാനും ആലോചിക്കുന്നത്. അതെന്തിനാ അവരങ്ങനെ അവര് സുഹൃത്തും ചെയ്തിട്ടുണ്ടാവില്ല. നാളത്തെ ഹോംവർക്ക് ഇത് തന്നെ. അപ്പൊ മാതാജി ചോദിച്ചതിന്റെ ആൻസർ പറഞ്ഞത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതീന്ദ്ര ലെവലിൽ തന്നെയാണ്. എന്താണ്, സിദ്ധന്മാരാണെങ്കിലും മായാവാദികളാണെങ്കിലും അവർ അതീന്ദ്ര അവസ്ഥയിലെത്തും. നമ്മളെ ഭൗതിക അവസ്ഥ അല്ല, ആത്മീയമായിട്ടുള്ള ഒരു അവസ്ഥയിൽ അവരെത്തും. പക്ഷെ ഭഗവാനെ കിട്ടിയിട്ടില്ല അവർക്ക്. സിദ്ധന്മാരാവും അവർ. അതിനനുസരിച്ചുള്ള യോഗ്യവിദ്യ, അഷ്ടാംഗ യോഗ ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അങ്ങനത്തെ യോഗ്യവിദ്യകളൊക്കെ കിട്ടും. അതിനനുസരിച്ചുള്ള യോഗ്യവിദ്യകളുണ്ട്. അതൊക്കെ കിട്ടി നമുക്ക് ആ അവസ്ഥയിലേക്കൊക്കെ എത്തും. പക്ഷെ പരിപൂർണ അവസ്ഥയിൽ അവർ എത്തിയിട്ടുണ്ടാവില്ല. കാരണം അവർക്ക് അതാവാനാണ് ആഗ്രഹം. അപ്പൊ അവരവിടെ
സ്റ്റക്ക് ഓൺ ചെയ്യും. ഒന്നാവാനാവാത്ത ആഗ്രഹമുള്ള വ്യക്തിയാണ്. അതാണ് മഹാരാജ, ഗുരു മഹാരാജ എന്ന് പറഞ്ഞു. ഒന്നും വേണ്ട, ഞാനിപ്പോ അതും രാജാവിന്റെ കഥ പറഞ്ഞു. ആ വ്യക്തിയെ ഭക്തനാവുള്ളൂ. എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ അവൻ താഴും. അത് ആത്മീയ ലെവലിലാണെങ്കിൽ, അതാണ് മുക്തി പറഞ്ഞത്. ഭഗവാനെ എനിക്ക് ഭഗവാനെ എന്താ പറയണത്, സാരൂപ്യമുക്തി വേണം, ഭഗവാന്റെ രൂപം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനത്തെ മുക്തിക്ക് വേണ്ടി ഞാൻ പരിശ്രമിക്കുന്നു. അപ്പോഴവന്റെ ആഗ്രഹം വന്നു. അത് കാരണം കൊണ്ട് ആഗ്രഹമുള്ള വ്യക്തി ഭക്തിയിൽ താങ്ങും. ഹരേഷ്ണം. ഇതൊന്ന് ഹോംവർക്ക് ചെയ്യും. എന്നിട്ട് നമുക്ക് നാളെ സംസാരിക്കാം. ഞാൻ ചോദിച്ചത് ഇത്രേ ഉള്ളൂ. മായാവാദികൾക്ക് അറിഞ്ഞൂടെ ഭക്തിയാണെന്നല്ല, പിന്നെ എന്താണ് അവർ ആ മാർഗം സ്വീകരിച്ചത്? അത് ഇപ്പൊ ഞാൻ നമ്മളിപ്പോ ഈ ഭക്തിശാസ്ത്രി കോഴ്സ് ചെയ്തപ്പോഴത്തേക്ക് കുറെ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ വരുന്നുണ്ടായിരുന്നു. നമ്മുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറെ ക്വസ്റ്റ്യൻസ്, അത് വായിക്കുമ്പോ കുറെ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ കിട്ടുന്നുണ്ട്. അപ്പൊ അത് നമ്മള് കൂടുതൽ സാധനയൊക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെതായ യോഗം ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ പറ്റൂ എന്നുള്ള കാര്യം ഇപ്പൊ മനസ്സിലായി. അത് ഭഗവത്ഗീതയില് ലാസ്റ്റ് ശ്ലോകത്തിൽ പ്രഭാസ്വാമി ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. 18-ാം അധ്യായത്തില് ലാസ്റ്റ് ശ്ലോകത്തില് അതിൽ എഴുതിയിട്ടുള്ളത് അതൊക്കെ ശരി, അതിലല്ല, അതില് ക്ലിയർ ആയിട്ട് പ്രഭാസ്വാമി അതിൽ സങ്കല്പ പ്രതികൂലസ്യ വർജനം എന്നിട്ടുള്ളതല്ലേ പ്രഭു? ഏത് 6 തരം. അതായത് അത് ഓക്കെ, ഞാൻ അതല്ല, പ്രഭാസ്വാമി കറക്റ്റ് ആയിട്ട് ആർക്കാണ് ഭഗവത്ഗീത മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായ? അതിൽ കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്, ഭക്തന് മാത്രമേ. മറ്റൊരു ഇത് പറഞ്ഞാൽ ഭഗവത്ഗീത ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ്. മനസ്സിലായില്ലേ? പ്രഭാസ്വാമി എഴുതിയിട്ടുള്ളതാണ്. അപ്പൊ അത് മനസ്സിലാവണമെങ്കിൽ ഭഗവത്ഗീത അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവണമെന്നാൽ നമ്മൾ എത്ര ഭക്തിയിലേക്ക് വരുന്ന അത്ര തോതനുസരിച്ച് നമുക്കത് മനസ്സിലാവുള്ളൂ. അതിന് നമ്മള് നാമജപം, നമ്മളിപ്പോ അത് പറഞ്ഞത്, ഇപ്പൊ നമുക്കറിയാം ഭക്തിശാസ്ത്രി കോഴ്സിന് മിനിമം ക്വാളിഫിക്കേഷൻ എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? 16 മാല ജപവും യമനിയമങ്ങൾ മസ്റ്റാണ്, അല്ലെ? അതുപോലെ തന്നെയാണ്. അപ്പോഴും നമുക്ക് കുറച്ചെങ്കിലും ഇതിനെപ്പറ്റി നമുക്ക് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ. അല്ലാതെ നമുക്ക് ഇങ്ങനത്തെ വ്യക്തികൾ, ഇപ്പൊ നമ്മൾ പല ലെവലിൽ ക്ലാസ് എടുക്കുമ്പോൾ പല ലെവലിൽ നിന്നുള്ള വ്യക്തികളുണ്ട്. അവർക്ക് ഇതൊന്നും, ചിലർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ഇതെന്താണെന്ന് അറിയാൻ വരുന്നവരായിരിക്കും. അവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നാ പറയുന്നത്. അപ്പൊ ഭക്തി, അതായത് ഫുള്ള് നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ഭക്തന്റെ തലത്തിലേക്ക് ഉയരണം. അപ്പൊ ഇതിൽ പറഞ്ഞ 3 തരം, ഇവരായാലും ഇവര് പ്യുവർ ഭക്തന്മാരല്ല. ആര്? മുക്തി ആഗ്രഹിക്കുന്നവരും സിദ്ധി നേടാൻ ആഗ്രഹിക്കുന്നവരും പിന്നെ ഭുക്തികൾ, അതായത് ഭൗതിക സുഖം ആഗ്രഹിക്കുന്നവർക്കും ഒരിക്കലും ഭഗവാനെ ലഭിക്കില്ല. ഭക്തിയിൽ കൂടി മാത്രമേ ഭഗവാനെ ലഭിക്കുള്ളൂ എന്നാ പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. താങ്ക് യു പ്രഭു. ക്ലിയർ ആയില്ല? പിന്നെ നമുക്ക് ഇത് ഇങ്ങനത്തെ ക്ലാസ് പ്രത്യേകിച്ച് ഇപ്പൊ നമ്മളെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാം, കുറെ കാര്യങ്ങൾക്ക് കൺഫ്യൂഷൻ ആയി തുടങ്ങും നമുക്ക്, അല്ലേ? അതായത് പ്രാക്ടിക്കൽ ആയിട്ട് നോക്കുമ്പോഴേ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഒരു ഇതായിട്ട് വരും, ഒരു ക്വസ്റ്റ്യൻ വരും, അവിടെ ക്വസ്റ്റ്യൻ വരും. ഇങ്ങനെ അതിന് പറഞ്ഞ അതിൽ വരണം. അപ്പോഴേ നമുക്ക് എന്തെങ്കിലും, നമുക്ക് അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ അതിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളായിട്ട് തോന്നുന്നത്. അല്ലെങ്കിൽ നമുക്കിതൊന്നും, അമ്പലത്തിൽ പോകുന്ന പ്രാർത്ഥിക്കുക കഴിഞ്ഞു, അതോട് പരിപാടി കഴിഞ്ഞു, നമ്മൾ വലിയ ഭക്തന്മാരാണെന്ന് നമ്മൾ വിചാരിച്ചിരുന്നത്, അല്ലെ? 10 പ്രാവശ്യം അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഞാൻ എന്നെ പോലെ ഭക്തനില്ല, അവൻ അമ്പലത്തിൽ പോകുന്നില്ല, അവൻ ഭക്തനല്ല. ഇപ്പൊ കാര്യം മനസ്സിലാവും തോറും പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കണം നമുക്ക്. കൃഷ്ണ, എത്ര അടുക്കും തോറും നമ്മൾ ആദ്യം പറയാ, ശരിക്കും ഭഗവാന്റെ അടുത്ത് തിരിച്ചെന്ന് പറയാം. നമ്മൾ ആദ്യം പറയാൻ നമ്മൾ എന്താണ്, നമ്മ ഭഗവാന്റെ അടുത്തേക്ക് 10 നടന്നു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ അടുത്തേക്ക് 100 നടക്കുന്ന പറയാം. പക്ഷെ ശരിക്കും സംഭവിക്കുന്നത് നമ്മ അടുക്കുന്നതോറും ഭഗവാൻ അകല ചെയ്യണത്. കാരണം ഭഗവാന് മനസ്സിലാവും ഈ വ്യക്തി ഭഗവാന് പിടിക്കാൻ തന്നെയാണ് വരുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ മായ ശരിക്കും നമ്മൾ പരീക്ഷണങ്ങളുടെ ഘട്ടത്തിലേക്ക് കടത്തും. അവരാണ് മഹാമായ ചെയ്യുന്നത്. അവിടെ പരീക്ഷണ ഘട്ടങ്ങൾ കിട്ടും. അത് നമുക്കറിയാം. ഭക്തന്മാരെ സിമ്പിൾ കഥകൾ വായിക്കുമ്പോൾ നമുക്കറിയാം അവർ എത്ര പരീക്ഷണങ്ങളാണ് നടന്നു പോയിട്ടുള്ളത്. ചെറിയ പരീക്ഷണങ്ങളാണ് ഭക്തന്മാർക്ക് കിട്ടിയിട്ടുള്ളത്. ചെറിയ പരീക്ഷണങ്ങൾ ഭക്തന്മാർക്കില്ല.
വലിയ വലിയ പരീക്ഷണങ്ങളാണ്, ഇമേജ് ചെയ്യാൻ പറ്റാത്ത പരീക്ഷണങ്ങളാണ്. അതാണ് ഭക്തൻ, അതാണ് കൃഷ്ണന്റെ. എല്ലാവരും ജനറലായിട്ട് പറയും കൃഷ്ണഭക്തിക്ക് അധികം കടക്കരുത്, കേട്ടിട്ടില്ലേ? കാരണം ഭഗവാൻ എല്ലാം കൊണ്ടുപോകും അല്ലേ? കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ എല്ലാവരും? അല്ലാതെ എടുത്തോണ്ടെന്ന് പറയും. എല്ലാവരും അറിയില്ലേ? അത് ശരിയാണ്. പക്ഷെ അല്ലാതെ എടുത്തോണ്ട് പോകും. പക്ഷെ നമ്മളേക്കൊന്നും കൊണ്ടുപോകില്ല, നമ്മളേക്കൊന്നും ഒന്നും ഇല്ല കൊണ്ടുപോകാൻ. അതായത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ഭക്തിയാണ് ഡയറക്റ്റായിട്ട് കൊണ്ടുപോകണത് ഭഗവാൻ. മനസ്സിലായ? ഭക്തി ഉണ്ടെങ്കിലേ ഭഗവാനെ കൊണ്ടുണ്ട്. അത് കാരണം നമുക്കധികം ടെൻഷൻ ഇല്ല, നമ്മൾക്കുള്ളത് അവിടെ തന്നെ ഉണ്ടാവും. കാര്യമായിട്ടില്ലാത്ത കാരണം പ്രത്യേകിച്ച് കൊണ്ടുപോകില്ല. മനസ്സിലെ? അത് നോക്കുന്ന ഭഗവാനല്ല, അത് നോക്കുന്ന ദുർഗാദേവി, ഭൗതിക ശക്തിയാണ് അതൊക്കെ നോക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളെ യോഗമായയ്ക്ക് തന്നെ കടത്തി വിടുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ശരി, നമുക്ക് നിർത്താം. അപ്പൊ രണ്ടാമത്തെ ശ്ലോകം കഴിഞ്ഞ് ഇപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടോ സംശയം? ഹരേ കൃഷ്ണ. ഏതൊക്കെ ശ്ലോകം പഠിക്കണമെന്നോ ക്വസ്റ്റ്യൻ ഒന്ന് അത് ഇടുവാണെങ്കിൽ വിടാം. എനിക്ക് തോന്നുന്നു 4 ശ്ലോകമാണെന്ന് തോന്നുന്നു എന്റെ ഓർമ്മയില്. അത് വിടാം കേട്ടോ. ആദ്യത്തെ 4 അത് കൺഫേം അല്ല, എനിക്ക് ഡൗട്ട് ഉണ്ട്, ചോദിച്ചിട്ട് വിടാം. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭു. നമ്മുടെ ആദ്യത്തെ മോഡ്യൂളിന്റെ അല്ലാതെ ബാക്കിയുള്ളതിന്റെ മാർക്കൊക്കെ പറഞ്ഞായിരുന്നു. പറഞ്ഞു. ആദ്യത്തെ മോഡ്യൂളിന്റെ മാർക്ക് ഏതിന്റെ കിട്ടാത്തത് നിങ്ങൾക്ക്? ആദ്യത്തെ മോഡ്യൂളിന്റെ തന്നിരുന്നു. അല്ലാതെ 2, 3 ഭക്തിരസാമൃത സിന്ധു അല്ലേ? 3 എണ്ണത്തിന്റെ കിട്ടാനുണ്ട് മാർക്ക് അല്ലേ? എന്റെ ആദ്യത്തെ തൊട്ട് കിട്ടിയിട്ടില്ല ഭഗവത്ഗീതയുടെ. മാധവ റിസൾട്ട് വിട്ടാണ്. ഞാൻ എന്താ വെച്ചാൽ ഫസ്റ്റ് ട്രിപ്പില് അസൈൻമെന്റ് ലേറ്റ് ആയി, അത് കാരണം അതിന്റെ കിട്ടിയില്ല. പിന്നെ സെക്കൻഡിന്റെ കിട്ടിയിട്ടില്ല. സെക്കൻഡിന്റെ അപ്പൊ ഞാനത് പറയാം. വേറെ മാതാജി അത് നോക്കുന്നത് ഇതൊക്കെ അത് കണ്ടില്ല. നമ്മള് മെയിൽ അയക്കുന്ന വേറെ മാതാജിക്കുണ്ട്, മാതാജിനോട് പറയാം, ചോദിക്കാം എന്താ കാര്യം കേട്ടോ. അരേ അത് പറയണം നിങ്ങള്, നല്ല നമ്മളതിൽ മോണിറ്റർ ചെയ്യുള്ളൂ. ഓക്കെ, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ നമുക്ക് വേറെ ഒന്നുമില്ലല്ലോ പോയിന്റ്സ്? ഹരേ കൃഷ്ണ പ്രഭു. ഇത് വേഗം തീർക്കുന്ന എന്തിനാണ്? ജനുവരിയോട് കൂടി കോഴ്സ് തീർക്കാൻ പറയാം. അതിനെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്തി വൈഭവ് കോഴ്സ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞവർക്ക്, അതായത് ഭക്തി ശാസ്ത്രി കഴിഞ്ഞവർക്ക് ഭക്തി വൈഭവിൽ എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഭാഗവതം ക്ലാസ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പൊ അത് തുടങ്ങി കഴിഞ്ഞാൽ അത് വലിയതാണ്. നമുക്കറിയാം ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും തീരില്ല. അപ്പൊ പിന്നത്തെ ബാച്ച് ചിലപ്പോൾ ചാട്ടായെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ലേറ്റ് ആവും. പിന്നെ ഈ ക്ലാസ് മാത്രമാണ് ഭയങ്കര സ്ലോയിൽ നടക്കുന്നത്. ബാക്കിയുള്ള ക്ലാസ് ഒക്കെ അഡ്വാൻസ് വരെ കംപ്ലീറ്റ് ആയി. അപ്പൊ അങ്ങനെ പല പ്രശ്നങ്ങൾ നമുക്ക് പ്രഷറൈസ് ചെയ്തു. അപ്പൊ അതായത് ഡിവോട്ടീസിന് ഇഷ്യൂ ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് ക്ലോസ് ചെയ്യണം. അല്ല പ്രഭു, പക്ഷെ ഞങ്ങളത് ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന ഒരു ക്ലാസ് ആയിരുന്നു. അപ്പൊ പെട്ടെന്ന് തീരാന്ന് പറയുമ്പോ അതില് ഭാഗവതം ശരിക്കും പറഞ്ഞ ഭാഗവതം ഇതിനേലും ഇൻട്രസ്റ്റ് ആണ്. വേറെ മാതാജിമാരാണ് ഭാഗവതം. സത്യം പറഞ്ഞ ഭാഗവതാണ് ഭക്തന്മാർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. സത്യം പറഞ്ഞു കഥകളുണ്ടല്ല, കഥ മുനിയുടെ ഭൂതിയും അവര് തമ്മിലുള്ളത്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല, വർണ്ണിക്കുന്ന കർദമുനി ഭഗവാൻ, അതിന് ഭഗവാൻ വരുന്നുണ്ട് ശരിക്കും. അങ്ങനെ വരുമ്പോഴേ അത് കഴിഞ്ഞിട്ട് ഗരുഡന്റെ പുറത്ത് കയറിയിട്ട് ഭഗവാൻ തിരിച്ചു പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഗരുഡൻ പറഞ്ഞു, അത് നിങ്ങളോടാണ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങളോടാണ് പറഞ്ഞത്? ഗരുഡൻ ഇങ്ങനെ ചിറകടിക്കുമല്ല, ചിറകടിക്കുമല്ല. ആ ചിറകടിക്കണ ശബ്ദം എന്ന് പറയുന്നത് വേദത്തിലെ 3ാമത്തെ വേദമായ സാമവേദത്തിലെ ആ വേദ സൂക്തങ്ങൾ എന്നാ പറയുന്നത്. മനസ്സിലായി? അതൊക്കെ നമുക്ക് കേൾക്കുമ്പോ ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നും സാധാരണ അല്ലെ? ആ ശബ്ദം എന്ന് പറയുന്നത് ആ വേദത്തിലെ നമുക്കൊരു സാമവേദാണ്. സാമവേദാണ് ശരിക്കും ഇത് സൂത്രങ്ങള് പറയുന്ന രാഗങ്ങളൊക്കെ അതിലാണ് ശരിക്കും പറയുന്നത്, സൂത്രങ്ങൾ. അപ്പൊ ആ രാഗങ്ങള് അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് വരും. അപ്പൊ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ നല്ലതാണത്. ഹരേ കൃഷ്ണ. അത് അതിനു വേണ്ടി കൂടിയാണ് സ്പീഡിൽ തീർത്തിട്ട് അതിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് എല്ലാവർക്കും ഭാഗവതം കിട്ടും. അതൊരു ചിലപ്പോ 2 വർഷമൊക്കെ പിടിക്കും ചിലപ്പോ തീർന്നെങ്കിൽ. അത്ര ലോങ്. അതിന്റെ പരീക്ഷ ഇതിലും എന്താ മതി പാടുള്ള പരീക്ഷയായിരിക്കും. ഇതേപോലെ തന്നെയാണ്. അതിലും ശ്ലോകങ്ങൾ ബൈഹാർട്ട് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ എസ് ഉണ്ട്, ക്ലോസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്.
അതിലെത്തുമ്പോ ഒരു കണ്ടീഷൻസ് കൂടി ഉണ്ട്. സർവീസ് കമ്പൽസറി ആണ് അമ്പലത്തിലേക്ക്. ഇതിലാരിപ്പോ സർവീസ് ചെയ്യണില്ല, അതില്ലാത്തവർക്ക് അതിൽ എൻട്രി ഇല്ല. അപ്പൊ അതിലാരും സർവീസ് മോഡിലേക്കും കൂടെ വരണം. അറ്റ്ലീസ്റ്റ് വലിയ വലിയ സർവീസ് ഒന്നും ഇല്ല നമ്മളെ ക്ലാസ്സിൽ. ഇപ്പൊ ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ ടീച്ചേഴ്സ് ആവണം. അപ്പൊ അതിന്റെ രീതിയിലുള്ള സ്റ്റുഡൻസിനായിട്ടുള്ള കോണ്ടാക്ടുകളൊക്കെ നമ്മൾ ഡിവോട്ടീസിനായിട്ടുള്ള കോണ്ടാക്ട്സ് ഒക്കെ വെക്കും. അത് പറയാം, അത് വലിയ പ്രശ്നമൊന്നും ഉള്ളതല്ല. ഹരേഷണം. അപ്പൊ അതും കൂടെ കാരണം കൊണ്ടാണ് സ്പീഡിൽ തീർക്കാൻ നോക്കുന്നത്. കുഴപ്പമില്ലല്ലോ അതുകൊണ്ട്. ഇല്ല, ഹരേ കൃഷ്ണ പ്രഭു, പ്രണാമം പ്രഭു. ശരി അതെ ഹരേഷ്. ഒക്കെ നമുക്ക് നിർത്താം. അപ്പൊ നാളെ അല്ല, നാളെ ഞായറാഴ്ച തിങ്കളാഴ്ച കേട്ടാ. ഹരേഷ് തിങ്കളാഴ്ച തൊട്ട് 8 മണിക്ക് നോക്കാം. ഞാൻ 8 മണിക്ക് സമയം ഉണ്ടെങ്കിൽ 8 മണിക്ക്, അല്ലെങ്കിൽ ഞാൻ പറയാം ആ ടൈം ഞാൻ ഇന്റിമേറ്റ് ചെയ്യാം. ഹരേഷ് നാളെ class ഉണ്ടോ പ്രഭു? നാളെ ഞായറാഴ്ച അല്ലേ, നാളെ ഇല്ല നമുക്ക് എന്തായാലും. ഓക്കെ. പഞ്ചകൽപത രൂപച്ച കൃപാസന്ധ്യാപിച്ച പതിനാം പാവനേപി വൈഷ്ണവേപി നമാനന്ദകോടി വൈഷ്ണവ ഭക്തി ഹരേഷ്. എല്ലാവർക്കും പ്രണാമം. താങ്ക് യു. ഹരേഷ്.